ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അധ്യായം ഒന്നിൽ തന്നെ അല്ല, നമ്മൾ ഒന്നില് 40-ാമത്തെ 42 ശ്ലോകം ഏതാക്കി? 40 പ്രഭുജി. 40 വരെ അല്ലേ? 40 തൊട്ട് തുടങ്ങണം അല്ലേ? ഹരേ കൃഷ്ണ. 40 എടുത്തു. 40 എടുത്തു. 41 എടുക്കണം അല്ലേ? ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. 41. ശരി, മതി. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. അതായത് എല്ലാവരോടും കറക്റ്റ് ടൈമിന് ഒരു 5 മിനിറ്റ് മുന്നേ ഓൺ ചെയ്തിട്ടോളം പറയാം. അപ്പൊ നമുക്ക് കറക്റ്റ് ടൈമിന് തന്നെ തുടങ്ങാം. അപ്പൊ കാരണം 4 മണിക്ക് എല്ലാവർക്കും സ്റ്റോപ്പ് ചെയ്യണമെന്നല്ലേ പറയുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റ് ടൈമിൽ തന്നെ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടൈം കിട്ടും. അപ്പൊ എല്ലാവരോടും ഒരു 5 മിനിറ്റ് മുന്നേ ഓൺ ചെയ്തിട്ട് നിങ്ങൾ അത് കഴിഞ്ഞാൽ പിന്നെ 3 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ആവും. പിന്നെ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളുള്ളതാണ്. ഹരേ കൃഷ്ണ. പിന്നെ ഒരു പോയിന്റ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മാതാജി, ഒന്ന് മിസ് കോൾ അടിക്കാം നമ്മളെ ഇതില്, എന്താ പറയാ, വാട്സപ്പില് ഒരു 5 മിനിറ്റ് മുന്നേ ജസ്റ്റ് ഒരു ഗ്രൂപ്പുകൾ. അപ്പൊ അവരോട് എല്ലാവരോടും ശ്രദ്ധിച്ചാൽ മതി. കാരണം ഒരു റിമൈൻഡർ എന്നുള്ള രീതിയിൽ നമ്മൾ ചിലർ മറന്നു പോലെ ക്ലാസ്, അത് വേണ്ടിയിട്ടാ. അതൊന്ന് മാതാജി നോട്ട് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രാർത്ഥനയ്ക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃമതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹനരഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്തിവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. അല്ലേ? 41. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു 40 പ്രഭു. ഞാൻ എന്നെ ചെറിയ ഗീതാ ബുക്കിൽ നോക്കിയപ്പോൾ അത് 41 അടുത്ത ചെറിയൊരു നമ്പറിൽ വ്യത്യാസമുണ്ട്.
ഇതില്. ഓക്കെ, ഹരേ നമ്മുടെ ഈ കൃഷ്ണ. നമ്പർ അതിൽ നിന്നും ചെറിയ വേരിയേഷൻ. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. 40 തൊട്ടല്ലേ നമ്മള്? അതെ അതെ 40. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, പ്രണാമം. ഭഗവതി വാസുദേവായ നമ. അപ്പൊ നമ്മള് ആദ്യത്തെ അധ്യായമാണ്. നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈനിക നിരീക്ഷണം. അതായത് അർജുനന് യുദ്ധക്കളത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെ അർജുനൻ കാണണം. അപ്പോൾ അർജുനൻ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളിപ്പോ ഈ അധ്യായത്തിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മള് 40-39 വരെ കഴിഞ്ഞു. ഇനി അടുത്തതും ഇതും അർജുനന്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിലൊക്കെ പറയുന്ന ശ്ലോകങ്ങളാണ്. അതിൽ 40ാമത്തെ ശ്ലോകം, അധർമ്മവിഭാവത് കൃഷ്ണ പ്രത്യക്ഷന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസി വർണ്ണയ ജായതേ വർണ്ണസങ്കരം. 40 ഹരേഷ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വിഷ്ണുകുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ഇതൊക്കെ അർജുനന്റെ വിഷമങ്ങളാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുലം, അതാണ് അർജുനന്റെ കുലം. അതല്ല എല്ലാവർക്കും ഉണ്ടാകും കുലധർമ്മങ്ങളൊക്കെ നമ്മൾ എപ്പോഴും പറഞ്ഞു. അപ്പൊ കുലം തന്നെ നശിച്ചു പോകും. അതാണ് അർജുനൻ പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്ന സ്ത്രീകൾ ദുഷിച്ചു പോകും. അപ്പൊ അതായത് അധർമ്മത്തിനൊട്ടും അർജുനൻ ഇത് ചെയ്യുന്നില്ല. അപ്പൊ കുലത്തിൽ അങ്ങനത്തെ സ്ഥിതിവിശേഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് സജ്ജനങ്ങളായിരിക്കണം കൂടുതലായിട്ട് ഉണ്ടാവേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം സജ്ജനങ്ങൾ ഉണ്ടായാലും അപ്പൊ അതിൽ 1-2 പേരായാലും വളരെ കുറച്ച് പേര് പ്രശ്നം വന്നു കഴിഞ്ഞാൽ കുഴപ്പമുള്ളതല്ല. പക്ഷെ സജ്ജനങ്ങളായിരിക്കണം ഏതൊരു സമൂഹത്തിൽ കൂടുതൽ ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ ആ സമൂഹത്തിൽ പ്രശ്നം വരും. അധർമ്മികൾ കൂടിക്കഴിഞ്ഞാൽ ആ സമൂഹം തന്നെ നശിച്ചു പോകും. അതാണ് ഇതിൽ പറഞ്ഞത്. സമൂഹത്തിൽ സജ്ജനങ്ങൾ കൂടുതലുണ്ടാവും. അത് ജീവിതത്തിൽ സമാധാനത്തിനും ഐശ്വര്യത്തിനും ആത്മവിശ്വാസത്തിനും കളമൊരുക്കുന്നു. അപ്പൊ അതാണ് നമുക്കിപ്പോ ഭൗതികതയിലായിട്ട് നമുക്കറിയാം പല കാര്യങ്ങളും വളരെ ശാന്തമനസ്കരായിട്ടുള്ള ശാന്തമായിട്ട് ജീവിക്കുന്ന സംസ്കാരങ്ങളുണ്ടാവും, രാജ്യങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ അധാർമികൾ കൂടി കഴിഞ്ഞാൽ ആ രാജ്യം അല്ലെങ്കിൽ ആ സംസ്കാരം അല്ലെങ്കിൽ ആ സമൂഹം തന്നെ നശിച്ചു പോകും. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു സമൂഹത്തിൽ സ്ത്രീകൾക്കുള്ള വാല്യൂ വളരെയധികം ഇമ്പോർട്ടൻസ് ആണ്. അതിന് പറഞ്ഞു ഒരു ജനസമൂഹത്തിലെ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. കുട്ടികൾ പിഴച്ചു പോകാൻ എളുപ്പമുണ്ട്. സ്ത്രീകളുടെ അധപ്പതിക്കാനും അത്ര തന്നെ എളുപ്പമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡയറക്ഷൻ, നല്ല വ്യക്തികൾ ഇല്ലെങ്കിൽ സ്ത്രീകളായാലും ആ സമൂഹമായാലും അടുത്ത ജനറേഷൻ ആയാലും ഇതൊക്കെ നശിച്ചു പോകും. അപ്പൊ അതാണ് അർജുന യുദ്ധം ചെയ്യാണ്ടിരിക്കാനുള്ള ഓരോ കാരണങ്ങളാണ് ഇതിൽ കൂടെ പറയുന്നത്. അതിൽ പറഞ്ഞത് വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീത്വത്തെ ചരിത്രം വിശ്വാസത്തെയും ആശ്രയിച്ച് നിലനിൽക്കുന്നു. അപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങൾ നമുക്കറിയാം. വർണ്ണാശ്രമങ്ങൾ എന്താണെന്ന് അറിയാം. അപ്പൊ ആ വർണ്ണാശ്രമങ്ങൾ ഇപ്പൊ 4 വർണ്ണങ്ങൾ, അതുപോലെ 4 ആശ്രമങ്ങൾ, ഇത് രണ്ടും കൂടെ കൂടിച്ചേരുമ്പോഴാണ് നമ്മൾ വർണ്ണാശ്രമങ്ങൾ എന്ന് പറഞ്ഞത്. നമുക്കറിയാം ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രൻ, അത് വർണ്ണങ്ങളായി. പിന്നെ വർണ്ണാശ്രമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഫസ്റ്റ് ഗൃഹസ്ഥ മാതാജി എന്താ ഫസ്റ്റ് എന്താ? ഗൃഹസ്ഥം, പിന്നെ വാനപ്രസ്ഥം, സന്യാസം, ആദ്യത്തെ എന്താ മാതാജി? ബ്രഹ്മചാരി. ഓക്കെ, താങ്ക് യു മാതാജി. ബ്രഹ്മചാര്യം. അപ്പൊ ബ്രഹ്മചാര്യം, ഗൃഹസ്ഥം, തന്നെ വാനപ്രസ്ഥം, തന്നെ സന്യാസം. അപ്പൊ ഇങ്ങനെ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും കൂടിച്ചേരുമ്പോഴോ ഒരു സമൂഹം നിലനിൽക്കുള്ളൂ. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അതിൽ ആ സ്ത്രീകളുടെ വിശ്വാസത്തെയും ചാരിത്രത്തിനും വളരെയധികം ഇമ്പോർട്ടന്റ്. വർണ്ണങ്ങളായാലും വർണ്ണസങ്കരങ്ങളും അതിൽ ചാതുരാശ്രമങ്ങളിലും അതിന്റെ രീതിയിൽ നമ്മൾ നിലനിൽക്കണം. അതാണ് ആദ്യത്തെ പോയിന്റ് പറഞ്ഞത്. സ്ത്രീകൾ സ്വതന്ത്രരായ പുരുഷന്മാർ ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അനാവശ്യമായ ജനപരിപ്പങ്ങൾ ഉണ്ടായിരിക്കും. നമുക്കറിയാം, നമ്മുടെ ഒരു സിസ്റ്റം ഉണ്ട്. നമ്മളിപ്പോ തന്നെ നമ്മുടെ നിയമങ്ങളിൽ തന്നെ നമുക്കറിയാം. അതിലെ ഒരു പോയിന്റ്സ് അത് തന്നെയാണ് അല്ലെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ ഒരു എല്ലാത്തിനും ഒരു കൺട്രോൾ ആയിട്ടായിരിക്കണം ലൈഫ് പോകേണ്ടത്. അതാണ് അതിൽ പറഞ്ഞത്. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിയൊരുക്കും. മനുഷ്യ സമൂഹത്തിന്റെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷേപിക്കാനും ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലിമിറ്റേഷൻസ് എല്ലാത്തിനും ഒരു ഇതുണ്ട്.
അതല്ല നമ്മൾ വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്. നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാം. പക്ഷെ അതല്ല കാര്യം. അങ്ങനെ ഇഷ്ടപ്പെട്ട് നമുക്ക് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. നമുക്കൊരു സാമൂഹ്യ വ്യവസ്ഥയിൽ തന്നെ, ഭൗതിക അവസ്ഥയിൽ തന്നെ അങ്ങനെയാണല്ലേ. നമ്മുടെ നാട്ടിൽ എന്തിനു നിയമങ്ങൾ വെച്ചിട്ടുള്ളത്? കാരണം ആ സമൂഹം നിലനിൽക്കണമെങ്കിൽ ഒരു നിയമം വേണം. അല്ലാണ്ട് എനിക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പൊ റോട്ടിൽ കൂടെ എനിക്ക് ഇഷ്ടത്തിന് എന്റെ വണ്ടി ഓടിപ്പിച്ച് എനിക്ക് പോകാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു നിയമമുണ്ട്. അപ്പൊ എല്ലാവരും അതേപോലെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ? അതേപോലെ തന്നെ ആത്മീയതയിലല്ല, അതാണ് വർണ്ണാശ്രമങ്ങളും എന്ന് പറഞ്ഞ തത്വങ്ങളും ചിട്ടകളൊക്കെ വെച്ചിട്ടുള്ള ആ സമൂഹം നല്ല രീതിയിൽ പോവാ. അത് കഴിഞ്ഞിട്ട് നമ്മളായ പുരുഷാർത്ഥങ്ങൾ പറഞ്ഞ അർത്ഥധർമ്മ കാമ മോശം എന്നുള്ള ലെവലിലേക്ക് ആ ആത്മാവിനെ കണക്ട് ചെയ്യാം. അപ്പൊ അത്ര അതിന്റെ ആ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതിലും അർജുനൻ പറയണമെന്ന് പറഞ്ഞില്ല. കാരണം ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ മരണപ്പെട്ട, അതായത് നമുക്കറിയാം ഗുരുജനന്മാരൊക്കെ വധിക്കപ്പെടുന്നു. അപ്പൊ ആ കുലം തന്നെ നശിച്ചു പോവില്ല. ആ സ്ത്രീകൾ ഇതുപോലെ ആവില്ലേ? ഈ വിഷമങ്ങളൊക്കെയാണ് അർജുനൻ ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. പിന്നെ നമുക്കറിയാം മനുസ്മൃതിയിൽ നിന്ന് 16 സംസ്കാരങ്ങളുണ്ട്. അപ്പൊ 16 സംസ്കാരങ്ങള് നമുക്കിതിൽ നമുക്ക് ചില സംസ്കാരങ്ങൾ നമുക്കിപ്പോ അറിയാം. നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്കറിയാവുന്ന സംസ്കാരങ്ങളിൽ ഇപ്പൊ എന്താണ് ഇപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വിദ്യാരംഭം നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ ജാതകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല 16 സംസ്കാരങ്ങൾ ഉണ്ടെന്നാ പറയുന്നത് ശരിക്കും നമ്മളിതില്. അത് നമുക്ക് ചില കാര്യങ്ങൾ ഇപ്പൊ വിവാഹത്തിന് ഒരു ചടങ്ങ് കാര്യങ്ങൾ നമ്മൾ ചെയ്യല്ലേ, ഇതൊക്കെ മനുസ്മൃതിയിലുള്ള 16 സംസ്കാരങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതാണ് പല കാര്യങ്ങൾ. അപ്പൊ അതിൽ തന്നെ ഗർഭധാരത്തിന് മുന്നേ ഒരു പൂജയും കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഗർഭത്തിന് 3-ാം മാസത്തിൽ ഒരു പൂജയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞ് ജനിക്കുന്ന മുന്നേ അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ, ആ പൂജ കാര്യങ്ങൾ. പിന്നെ കുട്ടി ജാതകർമ്മം ചെയ്യും, കുട്ടികളുടെ ബുദ്ധിവികാസത്തിന്. പിന്നെ നാമകരണം ചെയ്യും, കുട്ടിയുടെ പേരിടൽ ചടങ്ങ്. ഇതൊക്കെ നമ്മൾ കൂടുതലും ചെയ്യാറ്. അപ്പൊ ഇതൊക്കെ നമ്മളെ പല കാര്യങ്ങളും നമുക്ക് വളരെ മുന്നേ തന്നെ കണക്ഷനുള്ളതാണ്. അപ്പൊ നാമകരണ ചടങ്ങുകൾ. പിന്നെ കുട്ടിയുടെ ആദ്യമായി വീട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട്. പിന്നെ ആദ്യമായി കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അത് നമ്മൾ ചോറൂണെന്ന് പറയും. നമ്മൾ സാധാരണ ഇതിൽ ഗുരുവായൂർ കൊണ്ടിട്ട് എല്ലാവരും ചെയ്യാം. എന്നാലും നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ചോറുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞു ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ മിസ്സായി പോയി. നമ്മൾ അറിഞ്ഞോ എന്താണെന്ന് അറിയില്ല. അപ്പൊ 16 ആ സംസ്കാരങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത് തന്നെയാണ് ഇതിൽ പറയുന്നത്. ഇങ്ങനെ ഇപ്പൊ തന്നെ നമുക്കറിയാം, നമുക്ക് തന്നെ പല കാര്യങ്ങളും നമുക്കറിയില്ല. ഇതിൽ തന്നെയാണ് കുലക്ഷയം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ എന്തോ ഭാഗത്തിന് ചിലതൊക്കെ നമുക്കറിയാം, ചിലതൊക്കെ നമ്മൾ എന്തിനോ വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ അന്ന പ്രശ്നം, അതായത് ആദ്യമായി കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ചൂടാകരണം, അതായത് ആദ്യമായി മുടി മുറിക്കണം. അത് നമ്മുടെ നാട്ടിൽ അധികം ഇല്ല, ഏറ്റവും കൂടുതൽ കാണുന്ന നോർത്ത് ഇന്ത്യസിലൊക്കെ ഇപ്പോഴും അവര് അത് ചെയ്യണതാണ് കാണാൻ നമുക്ക്. പിന്നെ ചെവി തുളയ്ക്കുന്നത്, പിന്നെ വിദ്യാരംഭം, പിന്നെ ഉപനയനം, വിശുദ്ധ നൂൽ നരിക്കുന്ന ഉപനയനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മീയ വിദ്യാഭ്യാസത്തിനുള്ള സ്റ്റാർട്ടിങ് അത്. പിന്നെ ഓരോ വർഷത്തിന് പഠനത്തിന് ശേഷം അതിന് ശ്രദ്ധം അങ്ങനത്തെ ഒരു ഇതുണ്ട്. പിന്നെ ആൺകുട്ടി ആൺകുട്ടി ആദ്യം ഷേവ് ചെയ്യുന്നത്. പിന്നെ പെൺകുട്ടികൾ ആർത്തവ ചക്രം ആ സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ സമവർത്തനം, വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം, പിന്നെ വിവാഹം, പിന്നെ മരണാന്തര ചടങ്ങുകൾ, അന്ത്യം. ഇങ്ങനെയാണ് നമ്മൾ 16 സംസ്കാരങ്ങൾ. അപ്പൊ അതിന്റെ രീതിയിലുള്ള കുറെ പൂജാവിധികളൊക്കെ നമുക്കുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യണം, എന്നാലേ ആ ജന്മത്തിന് ഒരു സാക്ഷാത്കാരം നമുക്ക് ലഭിക്കുള്ളൂ. അങ്ങനെയാണ് പതുക്കെ നമ്മൾ ആത്മീയത്തിലേക്ക് പോകണം. അപ്പൊ 16 സംസ്കാരങ്ങളുണ്ട്. ഇത് തന്നെയാണ് അർജുനൻ പറഞ്ഞ. അങ്ങനെ പല കാര്യങ്ങൾ നിൽക്കുമ്പോ ഇതൊന്നും പറഞ്ഞു തരാനും പ്രവർത്തിക്കാനും ആരില്ലാണ്ടാവുമ്പോ ആ കുലധർമ്മം എന്താണെന്ന് ഇതൊക്കെ നശിച്ചു പോകും. അതാണ് അർജുനന്റെ പേടി. അടുത്ത ശ്ലോകത്തില് സംകരോ നരകായൈവ കുലജ്ഞാനം കുലസ്യ പതന്തി പിതരോ ഹേഷാം ലുപ്തപിണ്ഡോദകക്രിയഃ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുല പാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയ കിട്ടായകയാൽ അധപ്പതിക്കും. അപ്പൊ ഇതേപോലെ തന്നെ പിതൃകർമ്മം നമുക്കറിയാം. നമ്മൾ മരണശേഷം പിതൃക്കൾക്ക് വേണ്ടി പല കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട് അല്ലെ. അപ്പൊ അതെങ്ങനെയാ ചെയ്യേണ്ടത്? ഇപ്പൊ ഇതിൽ തന്നെ നമ്മൾ ആദ്യത്തെ സ്ലൈഡിൽ പറഞ്ഞ പോലെ 16 സംസ്കാരങ്ങൾ നമുക്കുണ്ട്. പക്ഷെ നമുക്കത് അറിയില്ല, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള അങ്ങനത്തെ ബ്രാഹ്മണന്മാരെ എന്ത് മന്ത്രങ്ങളൊക്കെ പല കാര്യങ്ങളും നമുക്ക് അറിയാണ്ട് പോയി കഴിഞ്ഞു. അപ്പൊ ഇത് തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് അർജുനൻ ഭഗവാനോട് ചോദിക്കും. ഇങ്ങനത്തെ യുദ്ധം വന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞതൊക്കെ നശിച്ചു പോയില്ല. പിതൃക്കളെ കാര്യമാണ് അത്രയും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിതൃക്കള് ഇതിൽ പറയുമ്പോൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദേവന്മാര്
ഋഷിമാര്, ജീവജാലങ്ങൾ, കുടുംബങ്ങൾ, പൃഥുക്കൾ, മനുഷ്യർ, ഇവർക്ക് ഒരു കടപ്പാടുണ്ടെന്ന് പറഞ്ഞു. ഇവരൊക്കെയാണ് നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ദേവന്മാരോട് നമുക്ക് കടപ്പാടുണ്ട്, നമുക്ക് ഋഷീശ്വരന്മാര്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ ഗ്രന്ഥങ്ങളൊക്കെ അവരാണല്ല, അവരെ ത്രൂണല്ല. അപ്പൊ ഋഷിയും ജീവജാലങ്ങൾ ഇതൊക്കെ നമ്മുടെ ഒരു തരത്തിൽ ജീവജാലങ്ങളിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ അല്ലെ. പിന്നെ കുടുംബാംഗങ്ങള്, അതുപോലെ തന്നെ പൃഥുക്കള്, മനുഷ്യര്, ഇതൊക്കെ ഇന്റർലിങ്ക് ആണ് നമുക്ക്. അപ്പൊ അവർക്കൊക്കെ കടങ്ങളുണ്ട്. അപ്പൊ പൃഥുക്കൾക്കും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ കാമ്യകർമ്മങ്ങളിലെ വിധി അനുസരിച്ച് പൃഥുക്കൾക്ക് യഥേകാലം പിണ്ടോഗത ക്രിയ ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പൊ നമ്മളെ ധർമ്മം അനുസരിച്ച് നമ്മൾ പൃഥുക്കൾക്കായി പിണ്ടോഗത ക്രിയകളൊക്കെ നമ്മൾ ചെയ്യണം. ഇത് ചെയ്യുന്നത് വിഷ്ണു പൂജയിലൂടെയാണ്. അപ്പൊ ഇത് അൾട്ടിമേറ്റ് എന്താ, നമ്മൾ ഇത് ചെയ്യുന്നതൊക്കെ നമുക്കറിയാം മുക്തി ലഭിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഇതെല്ലാതും ചെയ്യുന്നത് തന്നെ. അപ്പൊ നമ്മളെ പൃഥുക്കൾക്ക് അവർക്കൊക്കെ ആയ മുക്തി കിട്ടണം എന്നാണ് ചിന്തിക്കണം. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കൺസെപ്റ്റ് വരുന്നത് തന്നെ വിഷ്ണു പ്രസാദം കഴിച്ചാൽ സർവ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. അപ്പൊ അതേപോലെ തന്നെ ചിലപ്പോൾ പൃഥുക്കൾ പലതരത്തിലുള്ള പാപബലങ്ങൾ കഷ്ടപ്പെടുകയായിരിക്കും. അപ്പൊ നമുക്കറിയാം ചിലവര്, അതായത് നമ്മൾ പൃഥുക്കൾ ആരായാലും A to Z അവർ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തെന്ന് വരില്ല. അപ്പൊ അവരെ കർമ്മങ്ങള് അവര് ഈ ശരീരം ഇല്ലെങ്കിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ മറ്റു ചിലവർ സ്ഥൂല ശരീരം ലഭിക്കാതെ സൂക്ഷ്മ ശരീരത്തിൽ പ്രേതരൂപേണ വർദ്ധിക്കാൻ നിർബന്ധനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. കാരണം ഇങ്ങനെ അവര് ചെയ്ത പാപകർമ്മങ്ങൾക്ക് അനുസരിച്ച് അവർക്ക് ആ സ്ഥൂല ശരീരം, അടുത്ത ശരീരം നമുക്ക് കിട്ടണമല്ല, നമുക്ക് ശരീരം കിട്ടണം. ആ ശരീരം കിട്ടാതെ അവരെ പ്രേതരൂപേണ വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ടാവുന്ന പറയുന്നു. അപ്പൊ പ്രേതാവസ്ഥയിൽ മറ്റുള്ള ക്ലേശത്തിൽ നിന്നും മുക്തരാകുന്നതുമാണ്. അതായത് നമ്മള് ഈ പൃഥുക്കൾക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ ഈ പ്രേതാവസ്ഥയിൽ നിന്ന് അവർക്ക്, അതായത് ഭഗവാനിലേക്കുണ്ടല്ലോ നമ്മൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പൊ അവർ അതിൽ നിന്ന് അത് പൃഥുക്കൾക്ക് അങ്ങനെ സഹായം ചെയ്യുന്നത് ഒരു കുടുംബ പാരമ്പര്യമാണ്. നമ്മൾ അത് ചെയ്യണം എന്നാ പറയുന്നത്. സംസ്കാരം ഇതൊക്കെ എപ്പ ചെയ്യണ്ടെന്ന് ചോദിക്കുന്ന ഒരു അവസരമുണ്ട്. അത് നമുക്ക് ഇതൊന്നും ചെയ്യണ്ട, അത് അൾട്ടിമേറ്റ് ഭക്തനായി കഴിഞ്ഞാൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഭക്തനല്ല, നമ്മളൊരു കുടുംബ പാരമ്പര്യം, അതിന് കുലധർമ്മങ്ങൾ 16 സംസ്കാരങ്ങളൊക്കെ സാധാരണ രീതിയിൽ എല്ലാവരും ചെയ്യണം. ചെയ്യാത്ത ഒരു അവസ്ഥയുണ്ട്. അത് ഇതിൽ പറഞ്ഞത് ഭക്തിഭരിതമായ ഭക്തി സേവനം കൊണ്ട് ചെയ്യുന്ന ഒരു വ്യക്തികൾക്ക് 1000 പ്രതിക്ലേശം അവർക്ക് 1000 പ്രതിക്കളെ ക്ലേശമുക്തരാക്കാൻ അവർക്ക് കഴിയുന്ന പറയും. ആർക്ക്? ഭക്തിഭരിതമായ ഭഗവത് സേവനം ചെയ്യുന്നവർ. അതാണ് പറയുന്നത്. നമ്മളെ വീട്ടിൽ ഒരു ഭക്തനാണ് ഉണ്ടായെന്ന് വെച്ചാൽ, ഭക്തൻ നമ്മളെ വീട്ടിൽ ജനിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ നമ്മളെ കീഴോട്ട് മുകളിലേക്കുള്ള 7 ജന്മങ്ങളെ നമുക്ക് മുക്തി ലഭിക്കുക എന്നാ പറഞ്ഞു. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഒരു ഭക്തന്റെ ജന്മം, ഒരു ഭക്തനായി തീരുക എന്നുള്ളതാണ്. അതാണ് ഭക്തിഭരിതമായ ഭഗവത് സേവനം കൊണ്ട് തന്നെ 1000 പ്രതിക്കളെ ക്ലേശമുക്തരാക്കാൻ അവർക്ക് കഴിയും. അത് ഭാഗവതിൽ തന്നെ ക്ലിയർ ആയിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. ആ ശ്ലോകത്തിൽ എന്ന് പറയുന്നത് ദേവന്മാരും ഋഷിമാരും ജീവജാലങ്ങൾ, കുടുംബങ്ങൾ, പൃഥുക്കൾ, മനുഷ്യർ എന്നിവരുടെ യാതൊരു കടപ്പാടില്ലെന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടാണ്. 15 സ്കന്ധത്തിൽ പറഞ്ഞിട്ടൊരു ശ്ലോകം ഉണ്ട്. ദേവർഷി ഭൂതത്രണാം പിതൃണാം നാകിങ്കരോ നായമൃണീൻ രാജൻ സർവാത്മനയ ശരണം ഗതോ മുകുന്ദം പരിഹൃത്യകർദ്ദം എന്ന് പറഞ്ഞ ആ ശ്ലോകം പറയുന്നത് ദേവന്മാർക്കോ ഋഷിമാർക്കോ ജീവജാലങ്ങൾക്കോ കുടുംബങ്ങൾക്കോ പൃഥുക്കൾ, മനുഷ്യർ എന്നിവരുടെ യാതൊരു കടപ്പാടും ആവശ്യമില്ല ആരും ഭക്തനായി കഴിഞ്ഞു. ആ ഭക്തൻ അത്രയും പവർഫുൾ ആണ്. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ ഇതെല്ലാം ചെയ്യണം. നമ്മൾ ഭക്തന്റെ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കിത് വിടാം. അതാണ് നമുക്ക് ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ പ്രതിതർപ്പണമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. കാരണം അത് വിഷ്ണുവിന് വേണ്ടിയാണ്, വിഷ്ണുവിന്റെ പൂജയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും പ്രതിതർപ്പണത്തിൽ നമ്മളതിന് മന്ത്രങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അങ്ങനത്തെ വിഷ്ണുവിന് ഇത് കൊടുക്കണതാണ്. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവര് ചെയ്യാൻ പറ്റാത്ത പല കർമ്മങ്ങൾ അവർക്കുണ്ടാവും. കാരണം അവർ മുഴുവനും കർമ്മങ്ങൾ അവർ തീർത്തിട്ടുണ്ടാവില്ല. അപ്പൊ അവർക്ക് അത് ചെയ്യാത്ത കാരണം കൊണ്ട് അവരെന്താ പറഞ്ഞത്, അത് നമുക്ക് മനസ്സിലാക്കേണ്ടത് സ്ഥൂല ശരീരം ലഭിക്കാതെ സൂക്ഷ്മ ശരീരത്തിൽ പ്രേതരൂപേണ വർദ്ധിക്കാൻ നിർബന്ധിതരായിത്തീരും ആര് പൃഥുക്കള്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഈ പിണ്ടോദക്രിയകളൊക്കെ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പ്രസാദിഷ്ടം പൃഥുക്കൾക്ക് അർപ്പിക്കുന്നത് കൊണ്ട് പ്രേതാവസ്ഥയിലും മറ്റുള്ള ക്ലേശിൽ നിന്ന് അവർ വിമുക്തരാണ്. അപ്പൊ ഭഗവാന്റെ പ്രസാദം അവർക്ക് അർപ്പിക്കുന്നത് കൊണ്ട് അവർക്ക് ആ ക്ലേശങ്ങളിൽ നിന്ന് വിമുക്തരാകും. അപ്പൊ അർജുനൻ പറയുന്നത് ഇതാണ്. കാരണം ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ പതിച്ച കുടുംബങ്ങളൊക്കെ സംഭവിക്കും. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അതൊക്കെ അവർക്ക് പൃഥുക്കൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാതാവും. അപ്പൊ അതൊക്കെ വീണ്ടും പല പ്രശ്നങ്ങൾ. അപ്പൊ നമ്മള് എല്ലാവരോടും ചെയ്യുന്ന ഒരു തെറ്റല്ലേ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്.
അത് പറഞ്ഞത്. ഓക്കെ, അടുത്ത ശ്ലോകം. പിന്നെ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറഞ്ഞേട്ടാ രേഷ്ണ. സ്പീഡ് ഓക്കെ അല്ലേ മാതാജി? അതിന് മാതാജി രേഷ്ണ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഓക്കെ ഓക്കെ, വല്ല എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പിന്നെ മനസ്സിലാവാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ്സിന്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പറയണം. രേഷ്ണ കുലജ്ഞാനം വർണ്ണസങ്കര കാരകേ ഉത്സാജാതി ധർമ്മ കുലധർമ്മസ്യ ശാശ്വത. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകും. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അർജുനൻ ഇപ്പൊ ഭഗവാനെ കൊണ്ട് എങ്ങനെയെങ്കിലും പറപ്പിക്കണം, യുദ്ധം ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയണം. സത്യത്തിൽ ഉള്ളത് സത്യമാണ് ശരിക്കും പറയണത്. പക്ഷെ അത് ഭഗവാൻ ലാസ്റ്റ് പറയും അതിന്റെ കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ള കാര്യങ്ങൾ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ അർജുനന്റെ സംശയങ്ങളാണ്. ഇങ്ങനൊക്കെ സംഭവിച്ചു, ഞാൻ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ആ കുടുംബ പാരമ്പര്യം നശിക്കും, അങ്ങനത്തെ ഉള്ള എല്ലാ പ്രശ്നങ്ങളും സ്റ്റാർട്ട് ആവണം അതോടുകൂടി അല്ലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രായമുള്ളവർ, അത് പ്രായമുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഗുരുജന ലെവലിലുള്ള വ്യക്തികൾ ഇവരൊക്കെ മരിച്ചു പോകുന്നതോടുകൂടി സാധാരണ ജനങ്ങൾക്ക് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത് അങ്ങനത്തെ വ്യക്തികൾ ഇല്ലാതാവുകയും അത് ആ സമൂഹത്തിന് തന്നെ പ്രശ്നമായി മാറുകയും ചെയ്യും. അപ്പൊ നമ്മൾ അത് ചെയ്യുന്നത് തെറ്റല്ലേ എന്നാണ് ചോദിക്കുന്നത്. കാരണം ജനങ്ങൾക്കായിട്ടുള്ള സാമൂഹ്യ പുരോഗമന പദ്ധതികളിലും വർണ്ണാശ്രമധർമ്മം അഥവാ സനാതനധർമ്മം നിർദ്ദേശിക്കുന്ന കുടുംബക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യന്റെ അത്യന്തിക മുക്തിയെ ലക്ഷ്യമാക്കി രൂപീകരിച്ചവയാണ്. അപ്പൊ നമ്മൾ പറയുന്നത്, നമ്മളെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് മുക്തിയാണ്. അപ്പൊ മുക്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലവിടേക്ക് എന്തെങ്കിലും ബ്രേക്കേജ്, എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ മുക്തിനെ തന്നെ നമ്മൾ ബാധിക്കും. അപ്പൊ ആ വ്യക്തികൾക്ക് മുക്തി എന്ന് മാത്രമല്ല ഈ ജീവിതം തന്നെ നരകതുല്യത്തിലേക്ക് പോകും. നമ്മുടെ സമൂഹത്തിലാണെങ്കിൽ ഒരു നിയമത്തിനനുസരിച്ച് നമ്മൾ പോകണം, അപ്പൊ അതും പ്രശ്നവും, നമുക്ക് മുക്തിയും ലഭിക്കില്ല. അങ്ങനെ രണ്ട് പ്രോബ്ലം ഇവിടെ വരും. അതാണ് ഇതിൽ പറയണത്. അപ്പൊ അതിന്റെ ഒരു 39 തൊട്ട് 42 പേരിന്റെ ഒരു സമ്മറി എന്ന് പറയുന്നത്, കാരണം അങ്ങനെ തലമുതിർന്നവരെ ഹനിച്ചാൽ അവരെ വധിച്ചാല് കുലവംശം നശിക്കും. നമുക്കറിയാം, കുലവംശനാശം സംഭവിക്കും. പിന്നെ കുലധർമ്മങ്ങൾ നശിക്കുന്നു. എന്താണ് നമുക്ക് കുലധർമ്മങ്ങൾ എന്ന് അറിയാത്ത ഒരവസ്ഥ വരും. നമ്മളെ ധർമ്മം എന്താണെന്ന് അതൊന്നും നമുക്കറിയില്ല. വർണ്ണസങ്കരം വന്ന് പിന്നെ ഏതാണ് കുലം ഏതാണ് ധർമ്മം ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല. കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കും. കാരണം പിന്നെ പിടിച്ചുപറി അങ്ങനത്തെ പ്രശ്നങ്ങളായിരിക്കും. ആരാണ് എനിക്ക് വേണ്ടിയാണെന്നുള്ള ചിന്താഗതി വരും. അധർമ്മം തന്നെ പോകും, അധർമ്മത്തിലേക്ക് പോകും. സ്ത്രീകൾ ദുഷിച്ചു പോകും. അവരെ പ്രൊട്ടക്ഷൻ ചെയ്യാനോ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ തന്നെ ദുഷിച്ചു പോകും. വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. പിന്നെ സ്ത്രീകൾ അങ്ങനത്തെ രീതിയിലായിരിക്കും എല്ലാവരും കാണാം. അപ്പൊ വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അവർക്കും ഒരു ലക്ഷ്യബോധം ഉണ്ടാവില്ല. അങ്ങനത്തെ പ്രശ്നങ്ങൾ അടുത്തത് വരും. എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അപ്പൊ സമുദായത്തിൽ കുഴപ്പങ്ങൾ ഇടയാക്കും. അപ്പൊ അതേപോലെ തന്നെ ആ സമൂഹത്തിൽ തന്നെ ഒരു പ്രശ്നം ആയി മാറും. അതാണ് ഇതിന്റെ പ്രശ്നങ്ങൾ. അതാണ് ഇതിന്റെ 42 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് കിടക്കാം. ഉത്സന്ന കുലധർമാണ മനുഷ്യാണം ജനാർദ്ദനം നരകാ നിയതം വാസോ ഭവദ്വിദ്യനു ശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മം നശിപ്പിക്കുന്നവർക്ക് എന്ന് നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരു പരമ്പര വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുലധർമ്മം നശിപ്പിക്കുന്നവൻ, ഓരോ കുലത്തിൽ ഓരോ ധർമ്മങ്ങളുണ്ട്, അതിനൊക്കെ നശിപ്പിച്ചവൻ നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരു പരമ്പര. അപ്പോഴിവിടെ അർജുനൻ ഗുരു പരമ്പരയെ പറ്റി തന്നെയാണ് പറയുന്നത്. നമ്മൾ ചില വേർഡുകൾ ശ്രദ്ധിക്കണം. അപ്പൊ ഗുരു പരമ്പരയിൽ നിന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ പരമ്പരയിൽ നിന്നാണ് നമുക്ക് ആധ്യാത്മിക നോളേജ് കിട്ടുന്നത് നമുക്ക് ഈ ശ്ലോകത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിന് പറഞ്ഞ അപ്പൊ ശരിക്കും പറഞ്ഞ ഭഗവാൻ ഒരു ചലഞ്ച് ചെയ്യണാണ് അർജുന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു പരമ്പരയിൽ കൂടി പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ല, കുലങ്ങളെ നശിപ്പിക്കാൻ പാടില്ല. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യാം? അതാണ് ആ ചോദ്യത്തിന്റെ കാര്യം പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ മരണത്തിന് മുമ്പ് പാപകർമ്മങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിശ്ചയമായും അനുഷ്ഠിക്കണമെന്ന് വ്യവസ്ഥിത വർണ്ണാശ്രമ ധർമ്മത്തിലുണ്ട്.
നമ്മൾ മരണത്തിന് മുന്നേ, അതിന് നമ്മൾ ആ ലാസ്റ്റ് പോകുമ്പോൾ നമ്മൾ സന്യാസം അങ്ങനെ ഭഗവാനിലേക്ക്, അത് സാധാരണ രീതിയിൽ എല്ലാവരും നമ്മുടെ സമൂഹത്തിൽ കാണുന്നതും ശ്രദ്ധിച്ചാൽ അറിയാം, കുറച്ച് എല്ലാവരും ഏജ്ഡ് ആകുമ്പോഴാണ് കൂടുതൽ എല്ലാവരും ഭക്തിയിലേക്ക് കടക്കുന്നത് അല്ലെ. നമ്മൾ സാധാരണ രീതിയിൽ ജനറൽ ഒരു വ്യൂ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ അത് ഇതിന്റെ കൂടെ നമ്മൾ പറയും വേറെ രീതിയിൽ, അത് ഇതിനും കൂടെ ഒരു ഇന്റർ കണക്ഷൻ ഉണ്ട്. കാരണം നമ്മളെ മരണത്തിന് മുന്നേ നമ്മൾ പാപകർമ്മങ്ങളുടെ പരിഹാരങ്ങൾ നിശ്ചയമായി അനുഷ്ഠിക്കണം. കാരണം നമ്മൾ ഗൃഹസ്ഥ ജീവിതത്തിൽ ചിലപ്പോൾ അത് മുഴുവനും ചെയ്യാൻ പറ്റില്ല എന്ന് വരാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ അവസാന ജീവിതത്തിൽ അവസാനമെങ്കിലും നമ്മൾ അത് ചെയ്യണം. അങ്ങനെ ചെയ്യണമെന്ന് വർണ്ണാശ്രമ വ്യവസ്ഥയാണത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം? നിരന്തരം ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന പ്രായശ്ചിത്തം എന്ന ഈ പ്രക്രിയ അനുഷ്ഠിച്ചിരിക്കണം. കാരണം നമ്മളെല്ലാവരും ഇൻഡയറക്റ്റ് ആയിട്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയാതെ അറിഞ്ഞിട്ടും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും. അത് കാരണം കൊണ്ട് പ്രായശ്ചിത്തം എന്ന നിലയിൽ നമ്മൾ ഈ പ്രക്രിയ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. അപ്രകാരം ചെയ്തില്ലെങ്കിൽ നിശ്ചയമായി പാപകർമ്മങ്ങൾ മൂലമുണ്ടാകുന്ന ദുരിത ഫലങ്ങൾ അനുഭവിക്കുന്നതിന് അയാൾ നരകങ്ങളിലേക്ക് തള്ളിപ്പെടും. അതാണ് നമ്മളെ വേദോക്തി. അത് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചെയ്യേണ്ട നമ്മൾ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾക്ക് അനുസരിച്ച് ഒരു പ്രായശ്ചിത്തം ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മുടെ ജീവിതാവസാനം വരെയെങ്കിലും നമ്മൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആ നരക ലോകത്തിലേക്ക് നമ്മൾ തള്ളിമാറ്റപ്പെടും. അതാണ് അതിന്റെ മൂല കാരണം. നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭഗവാന്റെ നാമം അവസാന കാലഘട്ടത്തിലെങ്കിലും നമ്മൾ വിളിക്കണം. അങ്ങനെ അതിന്റെ കാര്യം പറഞ്ഞു. ആദ്യമേ തന്നെ വിളിച്ചാൽ അത്രയും നല്ലത്. അല്ലാന്ന് വെച്ചാൽ അവസാന കാലഘട്ടത്തിലെങ്കിലും നമ്മൾ വിളിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നരക ലോകത്തിലേക്ക്, നമ്മൾ അറിഞ്ഞോ അറിയാതെ ആയിട്ടുള്ള പല കർമ്മങ്ങളും നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അതാണ് വർണ്ണാശ്രമ സിസ്റ്റം അതിന് തന്നെയാണ്. കാരണം നമ്മള് അപ്പൊ പറഞ്ഞില്ലേ, ഗൃഹസ്ഥയിൽ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണം അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നെയും പ്രശ്നങ്ങളിട്ട് നമ്മള് പിന്നെ നമുക്ക് 100 years അല്ലെങ്കിൽ 90-ാം വയസ്സിൽ നമ്മൾ ഗൃഹസ്ഥനായി ജീവിക്കണം എന്നുള്ള ചിന്താഗതി വരുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ വരാം. അതാണ് ഈ വർണ്ണാശ്രമത്തിൽ പറയുന്നത്. ആ സമയം നമ്മൾ ഭഗവാനെ ജപിച്ച് നമ്മൾ ഈ പ്രായശ്ചിത്തം ചെയ്ത് നമ്മൾ നരകലോകത്തിൽ അല്ലാണ്ട് വീണ്ടും നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് മനുഷ്യജന്മങ്ങളും കിട്ടണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ജന്മത്തിലെങ്കിലും നമുക്ക് ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതിന് പറഞ്ഞു വർണ്ണാശ്രമത്തിന്റെ തത്വം അതാണ്. അപ്പൊ അല്ലാണ്ട് നമ്മുടെ ജീവിതം എത്രയുണ്ടോ അത്രയും കാലം നമുക്ക് എൻജോയ് ചെയ്ത്, അതല്ല കൺസെപ്റ്റ് വർണ്ണാശ്രമത്തിന്. അതിന് നമുക്കറിയാം 25 അല്ലെങ്കിൽ അങ്ങനെ ഒരു കാറ്റഗറി ആയിട്ട് തിരുവാനപ്രസ്ഥത്തിൽ അങ്ങനെ കാറ്റഗറി ആയിട്ട് തിരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് പറയുന്നത്. നെക്സ്റ്റ് അപ്പൊ അത് അർജുനൻ പറയണ എന്താണ്? സ്വാനുഭവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല ആധികാരം. നമ്മൾ അതിനെ എപ്പോഴും സംസാരിക്കുമ്പോൾ എപ്പോഴും ആധികാര വചനങ്ങളോട്, അതിന് അർജുനൻ ഭഗവാനായിട്ടായിട്ടാണ് ഇൻഡയറക്റ്റ് ഏറ്റുമുട്ടുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ പറയണത് കണ്ടിക്കണമെങ്കിൽ എന്ത് വേണം? തീർച്ചയായിട്ടും അതിന്റെ ആ വചനങ്ങൾ, അതായത് പ്രാമാണികമായിരിക്കണം. അതാണ് അർജുനൻ ആ പോയിന്റ് വിട്ടുന്നത്. ആധികാരികമായിട്ടായിരിക്കുന്ന ഗുരുപരമ്പര വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. അഹോ ബദ മഹത് പാപം കർത്തും വ്യവസ്ഥിത വയം യത്രാജ സുഗലോഭേന ഹന്തും സ്വജ്ജനമുദ്യതാം. കഷ്ടം, എന്തൊരു മഹാഭാവത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സൂഹിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ ഇതിൽ ഈ ശ്ലോകത്തിൽ അൾട്ടിമേറ്റ് അർജുനൻ വിചാരിക്കുകയാണ്, ഞാൻ എന്ത് പാപമാണ് ചെയ്യാൻ പോയിട്ടുള്ളത്. അതായത് ഈ അധാർമ്മികമായിട്ടുള്ള കൃത്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി അർജുനൻ ശ്രമിക്കുകയാണ്. കാരണം അത്രയും നമ്മൾ ഇത്രയും വലിയൊരു ഇതിലാണ് പോയത് എന്നാണ് അർജുനൻ സ്വയം ചിന്തിക്കുന്ന ഒരു ശ്ലോകമാണ് അത്. അടുത്ത ശ്ലോകം. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയാ ദ്രാഷ്ടരാഷ്ട്രരണേ ഹന്യോ തമേ ക്ഷേമതരം ഭവേത്. രാഷ്ട്രമാരുന്നതിൽ പൊരുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങുന്ന നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പൊ ഇത്രയും വലിയ പറയുന്നത് രാഷ്ട്രന്മാരാണ് അല്ല. കാരണം അർജുനനെ സംബന്ധിച്ച് പിതാമഹന്റെ തുല്യമായിട്ടുള്ള, അതേപോലെ തന്നെ ഗുരുജനങ്ങളാണ്. ഇവരോടൊക്കെ യുദ്ധം ചെയ്യാൻ ഇപ്പൊ ഞാൻ ചിന്തിക്കുക, അതുപോലെ എനിക്ക് തെറ്റാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് ഞാൻ വെറുതെ നിന്നുകൊണ്ട് അവര് വേണമെങ്കിൽ എന്നെ വധിച്ചോട്ടെ, ആ ലെവലിലേക്ക് അർജുനന്റെ മനസ്സ് മാറണം. അതാണ് ശരിക്കും ഒരു ഭക്തന്റെ, നമ്മൾ ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് അർജുനന് നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതിനിത് മനസ്സിലായി എത്ര, അതായത് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, അവരെ എനിക്ക് വധിക്കാൻ കഴിയില്ല, ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പൊ ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് അടുത്ത ശ്ലോകം. സഞ്ജയുവാച ഏവ മുക്ത. നോട്ടീസ് ഓക്കെ, ആ പോയിന്റ് തന്നെയാണ്. ഓക്കെ,
സഞ്ജയ് ഉവാച ഏവമുക്താർജുന സംഘേ രഥോപസ്ഥൗ ഭാവിശദ് വിസർജോ സസരം ചാപം ശോക സംവിഘ്നമാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പൊ ഇത് പറഞ്ഞിട്ട് അർജുനൻ തേരിൽ ഇരിപ്പായി, ഇനി ഞാൻ യുദ്ധം ചെയ്യില്ല എന്നുള്ള മൂഡിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതാണ് ഈ ഇത്രത്തോടുള്ള ഈ അധ്യായം. അപ്പൊ ആദ്യം നമുക്കറിയാം, ഈ അധ്യായത്തിന്റെ സമ്മറി ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റും? നമ്മൾ കഴിഞ്ഞ അധ്യായം സ്റ്റാർട്ടിങ് തൊട്ട് ജസ്റ്റ് ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഹരേഷ്ണ, ഞാനപ്പൊക്കൊന്ന് ശ്ലോകം ഒന്ന്. ഇതൊന്ന് ഞാനൊന്ന് പറയാം. അതിന് മുന്നേ കൃഷ്ണനും അർജുനനും ഭീമന്റെ പല നാമങ്ങൾ. കൃഷ്ണൻ എന്ന് പറയുമ്പോ എല്ലാവരെയും ആകർഷിക്കുന്നവൻ. ഋഷികേശ് എന്ന് പറയുമ്പോൾ സർവ്വേന്ദ്രിയങ്ങളുടെയും ഉടമ. മാധവൻ എന്ന് പറയുമ്പോൾ ലക്ഷ്മിപതി അല്ലെ. അതേപോലെ അച്യുതൻ എന്ന് പറയുമ്പോൾ ചുതി അഥവാ വീഴ്ച പറ്റാത്തവൻ. മധുസൂദൻ എന്ന് പറയുമ്പോൾ മധു എന്ന രാക്ഷസനെ കൊന്നവൻ. ഈ നാമങ്ങൾ മുഴുവൻ ഇതിൽ വരുന്നുണ്ട്. അതാണ് ഒന്നുകൂടെ ക്ലിയർ ചെയ്യണത്. മധുസൂദൻ, മധു എന്ന രാക്ഷസനെ കൊന്നത് കൊണ്ട്. ഗോവിന്ദൻ, ഗോകൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുകയാൽ. വാസുദേവൻ, വാസുദേവന്റെ പുത്രൻ. ദേവകി നന്ദൻ, ദേവകിയെ അമ്മയായി സ്വീകരിച്ചത് കൊണ്ട്. യശോദന നന്ദനൻ, വൃന്ദാവനത്തിലെ ബാലകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട്. പാർത്ഥസാരഥി, അർജുനന്റെ തെളിച്ചതുകൊണ്ട്. കേശവൻ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ജനാർദ്ദനൻ, ജീവജാലങ്ങളുടെ രക്ഷകൻ. ധനഞ്ജയൻ, ധനത്തെ ജയിച്ചവൻ. ധനഞ്ജയനായിരുന്നു അർജുനൻ. പാർത്ഥൻ, കുന്തിയുടെ പുത്രൻ. ഗുഡാകേശൻ, നിദ്രയെ ജയിക്കുന്നവൻ, അതും അർജുനൻ. പിന്നെ വൃഗോദരൻ, അത് തന്നെ ഭീമൻ. വീരശാലികൾക്കും സാധിക്കാൻ ധീരകൃത്യം ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാൻ കഴിവുണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ പറയുന്നത്. അതിന് ജസ്റ്റ് ഇതിന്റെ പല നാമങ്ങളുണ്ട്, അതിന്റെ അർത്ഥമാണ് ഇപ്പൊ പറഞ്ഞത്. ഇത് നമുക്ക് അർജുന്റെ ഗുണങ്ങൾ നമുക്കിപ്പോ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അത് ഓക്കെ. ഇത് ഇത്രയാണ് ഈ അധ്യായം. ഈ അധ്യായത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ ആരെങ്കിലും സമ്മറി പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മറി പറയാം. ഹരേഷ്ണ, ഞാനപ്പൊക്കൊന്ന് സ്ലൈഡ് മാറ്റിക്കോട്ടെ. ഹരേഷ്ണ, അടുത്ത. എന്താ സമ്മറി ഇതിന്റെ? എന്താ ഫസ്റ്റ് അധ്യായം? യുദ്ധക്കളത്തില് സൈനിക നിരീക്ഷണം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശം എന്താ? എന്താണ് ഈ ഇത്ര ശ്ലോകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്? സമ്മറി എന്ന് പറഞ്ഞത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്ര മനസ്സിലാക്കേണ്ട ഇത്രയുള്ള പോയിന്റ്. അർജുനൻ യുദ്ധം ചെയ്യാൻ പോകണം. അപ്പൊ ആ യുദ്ധക്കളത്തിൽ കൊണ്ടു നിർത്താൻ ആദ്യം പറയുന്നു അല്ലെ, തുടങ്ങുന്നതിന്. ആദ്യം തന്നെ ധൃതരാഷ്ട്രര് സഞ്ജയനോട് ചോദിക്കണേ എന്റെ മക്കൾ അവരെന്തൊക്കെ ചെയ്യണമെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ യുദ്ധത്തിലെ ഒരേ കാര്യങ്ങൾ അല്ലെ. ഇപ്പൊ അർജുനനോട് ഭഗവാനോട് പറയണ അർജുനൻ പറയണ യുദ്ധക്കളത്തിന്റെ നടുക്കിൽ കൊണ്ടു നിർത്തുക. അങ്ങനെ നിർത്തുന്ന സമയത്ത് രണ്ട് സൈഡിലുള്ള സൈന്യങ്ങളെ അർജുനൻ കാണുന്നു. അതിൽ പല പല വ്യക്തികളെയും അതേപോലെ തന്നെ പല വ്യക്തികളൊക്കെ പറ്റി പലതും കാണും. ഇത് കാണുന്നതോടുകൂടി അർജുന് ആ വിഷമം വരുന്നു. ഇവരൊക്കെയാണല്ലേ വരുന്നത്. അങ്ങനെയാണ് പിന്നെ ഓരോരുത്തർ വിഷമം. പിന്നെ ആ വിഷമത്തിന്റെ കാരണങ്ങളെ അർജുനൻ പറഞ്ഞുകൊണ്ടിരിക്കണം. അവരെ വധിച്ചാലുള്ള പ്രശ്നം, അവർക്ക് ആ കുലങ്ങൾ നശിക്കും, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് യുദ്ധം ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞിട്ട് ലാസ്റ്റ് ആയുധം വെച്ച് ഇതുപോലെ തന്നെ ഇവിടെ ഇരിക്കണം. അതാണ് ഇതിന്റെ ഒരു സമ്മറി. അടുത്ത അധ്യായം ഗീതാ വിഷയ സംഗ്രഹം.
ഈ അധ്യായത്തിന് പേര് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയാൻ കാരണം ഈ അധ്യായത്തില് ഭഗവത്ഗീതയുടെ സമ്മറി നമുക്ക് ബാക്കിയുള്ള അധ്യായങ്ങളിൽ മുഴുവനായില്ലെങ്കിലും ഇത് ഈ അധ്യായം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഭഗവത്ഗീതയുടെ ഒരു ഐഡിയ കിട്ടും. അതാണ് ഗീതാ വിഷയ സംഗ്രഹം തന്നെയാണ് അതുകൊണ്ട് ഈ അധ്യായത്തിന് ഇട്ടിട്ടുള്ളത്. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. സഞ്ജയ് ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണകുലേഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്ദനായി അശ്രുകൾ നിറഞ്ഞ കണ്ണുകളോട് നിൽക്കുന്നവനായ അർജുനെ കണ്ടിട്ട് മധുസൂദനൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ മധുസൂദനൻ ഭഗവാൻ ഇങ്ങനെ പറയാണ്, ഞാൻ കഥകള് പറയണം. അപ്പൊ അതിന് തന്നെ അറിയാം അർജുനനായ വിഷമം കാരണം കൊണ്ട് തേരിലിരിക്കണം അല്ലെ. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതില് നമുക്കറിയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മാവിന്റെ ശാശ്വതമായ ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ശരിക്കും അർജുനൻ അത്രയും വിഷമിച്ചിരിക്കണം. അപ്പൊ ആ വിഷമം ആരാണ് തീർക്കുന്നത്? ശരിക്കും ഭഗവാനാണ്. ആ ഒരു അവസ്ഥയായിരിക്കണം. അതാണ് ശരിക്കും ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. നമ്മളെല്ലാ വിഷമങ്ങളും ഭഗവാന് കൊടുക്കണം. അതാണ് ഇപ്പൊ അർജുനൻ ചെയ്യണം. അർജുനൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ ഇരിക്കണം. അതിന് ശാശ്വതമായ ആത്മാവിനോടുള്ള അനുകമ്പയാണ് ശാശ്വതമായ ആത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അതാണ് മധുവിനെ അത് നമുക്കറിയാം വധിച്ചിട്ടുള്ളത്, അസുരനെ വധിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാന് മാത്രമേ ആ സംശയങ്ങളെ തീർക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യേണ്ടതെന്ന് അർജുനന് അറിയില്ല. അങ്ങനെ ഇരിക്കണ അവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഭഗവാനെ തേടണം. അതാണ് നമുക്ക് ഇതിൽ നിന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു മെസ്സേജ്. ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണീരും എല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ശാശ്വതമായ അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ നമ്മളെ വിലാപം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജ്ഞാനാണ്. അത് നമുക്ക് അറിയാത്ത കാരണമാണ് നമ്മൾ കരയണം. പക്ഷെ ആ അനുകമ്പ, അതായത് നമ്മൾ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യണം. അതാണ് ശരിക്കും ആത്മസാക്ഷാത്കാരം കൊണ്ട് പറയുന്നത്. പിന്നെ മധുസൂദനൻ, അത് ഞാൻ പറഞ്ഞു, മധു എന്ന് പറഞ്ഞ ഒരു രാക്ഷസനാണ്. അപ്പൊ രാക്ഷസ് എന്നുള്ള ഒരു വേർഡ്, അതായത് മധുസൂദനൻ എന്ന് ഇപ്പൊ ഇവിടെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം നമുക്ക് രാക്ഷസൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ പറയണത് കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന, അപ്പോൾ എന്ത് കാര്യത്തിന് തടസ്സം, അതല്ല രാക്ഷസ സ്വഭാവം എന്ന് പറയുന്നത് എല്ലാത്തിനും. അപ്പൊ അതിനെ നശിപ്പിക്കുക. അപ്പൊ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എന്റെ മാർഗത്തെ തടസ്സമായിട്ട് നിൽക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ എന്റെ മാർഗത്തെ തടസ്സമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അത് നശിപ്പിക്കണം. അതാണ് ഭഗവാനെ മധുസൂദനൻ. അതാണ് ഭഗവാനെ ഓരോ സമയത്തും അർജുനൻ വിളിക്കുന്ന പേരുകൾ പലതായിരിക്കും. അതേപോലെ തന്നെ അർജുനനെ ഭഗവാൻ വിളിക്കുന്ന സമയത്ത് പല പേരിലാണ് വിളിക്കുന്നത്. അപ്പൊ ആ പേരിനനുസരിച്ചായിരിക്കും ആ ശ്ലോകത്തിന്റെ മീനിങ്ങുകൾ വരാം. അപ്പൊ ഇവിടെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു തടസ്സം വന്നിരിക്കുന്നു. ആ തടസ്സം എന്ന് പറഞ്ഞത് രാക്ഷസനാണ് അല്ലെ. അപ്പൊ രാക്ഷസനെ മാറ്റണം. അത് കാരണം അങ്ങേക്ക് കഴിയും. അങ്ങ് ഇതിനെയും വലിയ രാക്ഷസന്മാരെ വധിച്ചിട്ടുള്ളതാണ്. അതാണ് അവിടെ മധുസൂദന എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് അർജുന സറണ്ടർ ആയിക്കൊണ്ടിരിക്കണം ഭഗവാനിലേക്ക്. അതാണ് ഇതില് പറയുന്നത്. അപ്പൊ ഇനി ഭഗവാൻ പറയാനാണ്, ശ്രീ ഭഗവാനുവാച കുതസ്ഥകസ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാരാജിഷ്ടമസ്വർഗീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നയിക്കുക. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നതാണ് കാരണം അർജുനൻ അത്തരം വില്ലാളി വീരനാണ്. അതേപോലെ തന്നെ എല്ലാ വൈദിക ഗ്രന്ഥങ്ങളിലേക്കും നോളജും ഉള്ള വ്യക്തിയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് പറയുന്നത്, അത്തരം ഭഗവാന് ആ ദേഷ്യമാണ് വരുന്നത്. ഇപ്പൊ ഭഗവാനോട് പറയുന്നത് അർജുനോട് അത്തരം ദേഷ്യം വരുന്നത്. അപ്പൊ ആ ദേഷ്യത്തിൽ കൂടെ അർജുനോട് ഒരു സകാര മട്ടിൽ തന്നെയാണ് പറയുന്നത്. കാരണം നീ എന്താണ്, നിന്റെ ജീവിത മൂല്യം എന്ന് അറിയുന്ന ഒരാൾക്ക് ഇത് ഒട്ടും യോജിച്ചതല്ല. അപ്പൊ നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എന്നിട്ട് നീ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നാണ് അർജുനോട് ഭഗവാൻ ചോദിക്കുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാം, അർജുനൻ മരണപ്പെട്ടാൽ തന്നെ അർജുന ഉപരിലോകങ്ങൾ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു, ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപരിലോകം കിട്ടൂല, അതേപോലെ തന്നെ അകീർത്തിയിലേക്കാണ് നയിക്കുക. അകീർത്തിയിലേക്ക് നയിക്കാൻ എന്ന് പറയുന്നതിന്റെ കാരണം നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞപ്പോ അർജുനൻ പിന്തിരിഞ്ഞു പോകണമെങ്കിൽ മറ്റുള്ളവര് അർജുനന്റെ വീരകൃത്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളല്ല പറയാം. അർജുനൻ പേടിച്ചിട്ട് തന്നെയാണ് പോകുന്നതല്ലേ പറയുള്ളൂ. അല്ലാണ്ട് ഇവരോടുള്ള വിഷമം കാരണം കൊണ്ടാണ് പോയെന്നൊന്നും ഒരിക്കലും പറയില്ല. അതാണ് അകീർത്തിയിലേക്കാണ് നിന്നെ നയിക്കുക. അതേപോലെ തന്നെ നീക്ക് യുദ്ധം ചെയ്ത്
ചെയ്തത് തോൽവി ചെയ്യാൻ അടുത്ത പോയിന്റ്. പക്ഷെ നീ നിനക്ക് സ്വർഗം, അതായത് ഭൗതികതയിലാണെങ്കിലും രാജാവായിട്ട് കിട്ടും, അല്ല മരണശേഷം ആണെങ്കിലും നിന്റെ ധർമ്മം ചെയ്ത കാരണം കൊണ്ട് നിനക്ക് ഉയർന്ന ലോകങ്ങളും കിട്ടും. ഇത് രണ്ടും ഇല്ലാണ്ട് നീ ഇങ്ങനെ അപ്പൊ നിന്റെ ജീവിതം അതാണ് അത്തരം ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതും ഒട്ടും യോജിച്ചതല്ല എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ പരമസത്യത്തെ അറിയുന്നതിന് അതിന്റെ സാമാന്യമായ 3 ഭാവങ്ങൾ സാക്ഷാത്കരിക്കുന്നു. പരമസത്യത്തിന് ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാൻ അറിയപ്പെടുന്നു. ശരിക്കും അറിഞ്ഞത് അടുത്തൊരു പോയിന്റ് വരെ അത് താത്വികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം 3 തരം സാക്ഷാത്കാരങ്ങൾ ഉണ്ടെന്ന് അറിയാം. ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാവ് സാക്ഷാത്കാരം, അതേപോലെ തന്നെ ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോ അതിന് ജസ്റ്റ് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി നിങ്ങൾക്ക് പല ക്ലാസ്സിലും കേട്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയാം. കാരണം സൂര്യന്റെ തേജസ്, സൂര്യദേവൻ. അപ്പൊ ആ ദേവൻ എന്നുള്ള കൺസെപ്റ്റാണ് നമ്മൾ ഭഗവാനിലേക്ക് പോണത്. സൂര്യഗോളം എന്ന് പറയുമ്പോഴാണ് പരമാത്മാവ്, ആ പ്രകാശം എന്ന് പറഞ്ഞാണ് ബ്രഹ്മം. അപ്പൊ എല്ലാവരും ബ്രഹ്മത്തിൽ തന്നെ ലയിക്കുക എന്ന് പറഞ്ഞത് ആ ഭഗവാന്റെ ലോകത്തിൽ ചെന്ന് ലയിക്കുക എന്നുള്ള ഒരു മീനിങ്ങിലാണ് വരുന്നത്. അപ്പൊ അതാണ് വരുന്നത്. അപ്പൊ ശരിക്കും അങ്ങനെ നമുക്കാവാം. അങ്ങനെ ആവണോണ്ടെന്നല്ല, ബ്രഹ്മത്തിൽ പോയി ലയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ചിന്തിക്കാം. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം. അതുപോലെ തന്നെ പരമാത്മ സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. പക്ഷെ ഏറ്റവും ബെറ്റർ എപ്പോഴും ഭഗവാൻ സാക്ഷാത്കാരമാണ്. അതിന്റെ അർത്ഥം നമുക്ക് പെട്ടെന്ന് ഭഗവാൻ സാക്ഷാത്കാരം ഒന്നും നമുക്ക് ലഭിക്കില്ല. കാരണം നമുക്ക് ആദ്യം തന്നെ ഒന്നും അറിയില്ല, അല്ലെ? നമ്മളിപ്പോ ദേവന്മാരെ പൂജിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമ്മളെ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും. ആഗ്രഹങ്ങൾ തീർക്കാൻ ദേവന്മാരാണ് തരുന്നത്. അപ്പൊ ദേവന്മാരുടെ അടുത്ത് നമ്മൾ ചെല്ലണം. അപ്പൊ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും നടന്ന ഭക്തിയിലേക്ക് വരുമ്പോൾ ശരിക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താഗ്രഹം, നമ്മളിപ്പോ എന്താഗ്രഹം അതിനനുസരിച്ചാണ് ഭഗവാൻ ഒരു ദേവന്മാര് നമുക്ക് കണക്ട് ആയിട്ട് തരുന്നത്. ഇപ്പൊ നമ്മൾ ആത്മീയ സാക്ഷാത്കാരനെ നമ്മൾ ഭഗവാനിലേക്ക് എത്തും. ദുർഗദേവ് അവിടെ വെച്ചിട്ട് ആ വഴി നമുക്ക് കാണിച്ചു തരും. കാരണം ഇങ്ങനെ ചെയ്യും. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ വേറെ എന്തെങ്കിലും ആഗ്രഹം ആ ദേവനെ കാണിച്ചു തരുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ കൺട്രോളാണ്. അത് ശ്ലോകങ്ങളിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത് അത് നമുക്ക് ലഭിക്കും. അത് നമുക്ക് പിശാചികളെ പൂജിക്കാം. അതാണ് ആ ശ്ലോകങ്ങളൊക്കെ അതിൽ വരുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും പറഞ്ഞു വരുന്നത് ഇത്രയോട് നമ്മളെ ആഗ്രഹത്തിന്, അതിന് ബ്രഹ്മസാക്ഷാത്കാരായാലും പരമബ്രഹ്മ സാക്ഷാത്കാരായാലും ഭഗവാൻ സാക്ഷാത്കാരാണെങ്കിലും അതൊരു ഇൻഡിവിജ്വലിന്റെ ഒരു സോളിന്റെ ഡിപ്പെൻഡ് ആണ്. അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ബ്രഹ്മസാക്ഷാത്കാരത്തിലും ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പോവാം. പക്ഷെ ഏറ്റവും ബെറ്റർ എപ്പോഴും ഭഗവാൻ സാക്ഷാത്കാരാണ്. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഭഗവാൻ എന്ന് പറയുമ്പോൾ തന്നെ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞ് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, അങ്ങനെ 6 ശക്തികളുണ്ട് ഭഗവാൻ. ഈ 6 ശക്തികൾ ഏറ്റവും കൂടുതലുള്ളത് അവരാണ് ഭഗവാൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അതായത് അൺലിമിറ്റഡ്, അനന്തമായിട്ടുള്ള സമ്പത്ത്, അനന്തമായിട്ടുള്ള ശക്തി, അനന്തമായിട്ടുള്ള യശസ്, അനന്തമായിട്ടുള്ള സൗന്ദര്യം, അനന്തമായിട്ടുള്ള ജ്ഞാനം, അനന്തമായിട്ടുള്ള ത്യാഗം, ഇതെല്ലാം കൂടെ ഉൾപ്പെടുമ്പോഴാണ് പരമപുരുഷൻ അല്ലെങ്കിൽ ഭഗവാൻ എന്ന് നമ്മൾ പറയുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടേക്കാണ് നമ്മളെ ലക്ഷ്യം. അത് ഞാൻ പറഞ്ഞു, ഭൗതിക ലോകം ആത്മീയ ലോകം തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട്. ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മൾ എല്ലാതും വിട്ടിട്ട് വേണം നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കണക്ട് ആവാൻ വേണ്ടി. അപ്പൊ ആത്മീയ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭൗതികതയ്ക്ക് ബന്ധമില്ല. അല്ലെങ്കിൽ ഭൗതിക ലോകവും ആത്മീയ ലോകവും കൂടെ നമുക്ക് ഒന്നിച്ച് കിട്ടൂല. ഇത് മുഴുവൻ ഇവിടെ വിട്ടിട്ടോ നമ്മുടെ ശരീരം, നമ്മുടെ സ്വന്തം ആത്മസ്വരൂപം കൊണ്ട് മാത്രമേ നമ്മൾ ഭഗവാന്റെ ആത്മീയ ലോകത്തിലേക്ക് പോകുള്ളൂ. ശരിക്കും പറഞ്ഞ 17-14 ലോകം എന്ന് പറയുന്നത് നമ്മളില്ലേ, ബ്രഹ്മലോകം തൊട്ട് പാതാളം, അതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിൽ കഴിഞ്ഞിട്ട് ആ ബ്രഹ്മലോകത്തിലെ ശരിക്കും ഒരു ലൈൻ പോലെ, ആ ലൈനെ ഭഗവതി പറഞ്ഞ വിരജാനദി എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ആത്മീയ ലോകങ്ങൾ വരുന്നത്. ആത്മീയ ലോകത്തിൽ തന്നെ കുറെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അപ്പൊ വൈകുണ്ഠ ലോകത്തിന് വൈകുണ്ഠ ഗ്രഹനാഥന്മാരുണ്ട്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ഏറ്റവും ടോപ്പിലാണ് ഗോലോക വൃന്ദാവൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ ലോകം. അപ്പൊ ഇതിന്ന് നമ്മളിപ്പോ ആത്മീയ ലോകത്തിലേക്ക് കടന്നാൽ തന്നെ നമുക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്കും പോവാം. അവിടുത്തെ ലോകങ്ങളിലേക്ക് ജീവിക്കാം നമുക്ക്. അപ്പൊ അവിടെ ആത്മീയ രൂപനായിട്ട് ഭഗവാന്റെ ചതുർഭുജ രൂപം തന്നെ നമുക്ക് ലഭിക്കും. അങ്ങനെയാണ്. അപ്പൊ ആത്മീയതയിൽ തന്നെ പല ലെവലുണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതേപോലെ തന്നെ നമുക്കറിയാം നമ്മളതിലും ഉയർന്ന ലോകങ്ങളാണ് നമുക്കറിയാം ജനകലോകം, തപലോകം, അതേപോലെ സത്യലോകം, ഇതൊക്കെ മുകളിലേക്കുള്ള. അപ്പൊ നമ്മളെ ലെവലനുസരിച്ച് നമുക്ക് മുകളിലേക്കും താഴത്തേക്കും, അതേപോലെ തന്നെ ആത്മീയ ലോകത്തിൽ നിന്ന് നമുക്ക് മുകളിലേക്കും താഴത്തേക്കുള്ള ലെവലുകളുണ്ട്. അവിടെ ഇപ്പൊ പറഞ്ഞില്ലേ പലതരം മുക്തികളുണ്ട്, 5 തരം മുക്തികളുണ്ട്. അതിലേക്ക് കടക്കാം. അതിന്റെ അപ്പുറത്താണ് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്.
പ്യുവർ. അതെന്ന് പറഞ്ഞാൽ ആ ഭക്തിയിലേക്ക് വരുമ്പോൾ അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു ലോകമാണ്. അതായത് ശരിക്കും ഗോലോക വൃന്ദാവനാണ് പ്യുവർ ഡിവോട്ടിക്കുള്ള സ്ഥലം. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ മുക്തിയാണ്. അപ്പൊ മുക്തി എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് അവന്റെ ഒരു ആഗ്രഹമാണ് അത്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൂടിയതാണ് ശരിക്കും ഭഗവാൻ. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഇതൊക്കെ പരിപൂർണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് ശരിക്കും പരമാനന്ദത്തിന്റെ ഏറ്റവും ടോപ്പ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അതാണ് ഗോപികമാരെയാണ് ശരിക്കും അതിനോട് കണക്ട് ചെയ്തിട്ടുള്ളത്. ഗോപിമാരാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ഭക്ത എന്ന് പറയുമ്പോൾ അത് ഗോപിമാർ. അത് ആചാര്യന്മാര് ശരിക്കും ഗോപികമാര് ലെവലിലേക്കാണ് അവർ ഉയരുന്നത്. അപ്പൊ നമുക്കത് സാധാരണ നമുക്കത് മനസ്സിലാകത്താണ്. ഗോപിമാരുടെ ലെവലാണ് ശരിക്കും ഏറ്റവും ടോപ്പ്. ഭക്തൻ അല്ല ഭക്തയിലെ ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ ഗോപികുമാരാണ്. അടുത്ത ശ്ലോകം. പിന്നെ ഒരു ശ്ലോകം ഞാൻ ഇതിൽ കൂടെ പറയാം. അതായത് ശരിക്കും ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശ്ലോകം ഉണ്ട്. ആ ശ്ലോകത്തിൽ പറഞ്ഞ യഥേച്ഛം കലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രിയ വ്യാകുലം ലോകം ഹൃദയന്തി യുഗേ യുഗേ. ഇവിടെ പറഞ്ഞ അവതാരങ്ങളെല്ലാം പരംപുരുഷന്റെ പൂർണ്ണ അവതാരങ്ങളോ അവംശാവതാരങ്ങളോ മാത്രം. കൃഷ്ണനാകട്ടെ സർവോത്കൃഷ്ടമായ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതം ഒന്നാം സ്കന്ധത്തിൽ 13ാമത്തെ അധ്യായത്തിൽ 28ാമത്തെ ശ്ലോകത്തില് അതായത് സർവോത്കരണ ഭഗവാൻ തന്നെ, അതായത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. എന്താണ് അത് ഭഗവാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകം തന്നെയാണ് കോട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഭഗവാൻ സാക്ഷാത്കാരം, അതിലും ഭഗവാൻ കൃഷ്ണൻ. അതാണ് നമ്മൾ കൃഷ്ണനെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. ഞാൻ ഇതിനൊരു സംശയം ചോദിക്കുന്നത് നിങ്ങളോട്. അതായത് നമ്മൾ സപ്താഹങ്ങൾ ചെയ്യൂല, നമ്മളെല്ലാവരും സപ്താഹത്തിൽ പങ്കെടുക്കുന്നു. എന്താ അതിന്റെ കൺസെപ്റ്റ്? എന്താ ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റും? സപ്താഹത്തിന് നമ്മ പോണം എന്തിനാ? സപ്താഹത്തിന് പോവില്ലേ? എന്തിനാ പോണത്? പറയുമോ അറിയുന്നവര്? നമ്മുടെ ഐഡിയയില് നമ്മ പോവില്ല, എല്ലാവരും പോകുന്നത്. ഭഗവാനെ പറ്റി അറിയാൻ, ഭഗവാന്റെ കഥകൾ അറിയാൻ, ഭഗവാനെ പറ്റി കൂടുതൽ അറിയാൻ, ഭക്തി നമ്മളില് ജനിപ്പിക്കാനും അങ്ങനെയാണ്. ശരി, മാതാജി പറഞ്ഞ കറക്റ്റാ. പിന്നെ ഉണ്ടായില് വേറെ കുറച്ചും കൂടെ 2-3 പോയിന്റ്സും കൂടി ഉണ്ട്, അറിയാവുന്നത് പറ. ഭാഗവതം പറഞ്ഞ ഏത് അമ്പലത്തിലും ഭഗവാനെ പറ്റി നമുക്ക് അവിടെ പറയാം. പക്ഷെ വേറെയുള്ള ഇപ്പൊ ശിവൻകോവിലടക്കം നമുക്ക് ഭാഗവതം വായിക്കാം. പക്ഷെ മറ്റുള്ള അവിടെ വേറെ അമ്പലങ്ങൾ ഇങ്ങനെ ഇന്നത് വായിക്കാൻ പാടുമെന്ന് ഇല്ല. അത് വേറെ സബ്ജക്റ്റ് മാറി. ഞാൻ ചോദിച്ചത് നമ്മൾ ഭാഗവത സപ്താഹത്തിന് നമ്മൾ പോകുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്, അതിന്റെ മെയിൻ പോയിന്റ് എന്ന്. ഒന്ന് മാതാജി പറഞ്ഞത് ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കാൻ നമുക്ക് ഭക്തരെന്നുള്ള രീതിയിൽ നമുക്ക് കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവും. അത് നമ്മൾ ആത്മീയത്തിൽ ഉന്നതിയിലേക്ക് നയിക്കും. ഭഗവാൻ മാത്രമല്ലേ മുക്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഭാഗവതത്തില് ഭഗവാന്റെ ചൈതന്യം ഭാഗവതത്തില് എല്ലാണ്. കലിയുഗത്തില് ചൈതന്യം മുഴുവനും ഭാഗവതത്തിലാണ് ഉൾക്കൊണ്ടേക്കുന്നത്. ഭാഗവതം ഭഗവാന്റെ എല്ലാ ശക്തിയും ഭാഗവതത്തിലുണ്ട്. ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് ഭാഗവതം. ഓക്കെ, അതിനിപ്പോ നമ്മൾ പറഞ്ഞ ശ്ലോകം തന്നെ അത് തന്നെയാണല്ലോ പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാനിലെ കൃഷ്ണൻ, അത് ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞത് ഭഗവാനാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സപ്താഹം എന്ന് പറഞ്ഞ എന്താണ് മീനിങ്? ഭഗവാൻ ഗോവർദ്ധന പർവ്വതം ഒരാഴ്ച ഗുരുജി 7 ദിവസം കൊണ്ട് പരീക്ഷത്ത് 7 ദിവസം കൊണ്ടിട്ടാണ് മോക്ഷം കിട്ടിയത്. അപ്പൊ 7 ദിവസം കൊണ്ടിട്ടാണ് വന്ദന. കറക്റ്റ് പറഞ്ഞ ശരിയാണ്. ഇത് അതിന്റെ കറക്റ്റ് പോയിന്റാണ് മാതാജി പറഞ്ഞത്. 7 ദിവസം സപ്താഹം, മനസ്സിലായി? പരീക്ഷിത്ത് മഹാരാജന് ശ്രവണം കൊണ്ട് എന്ത് കിട്ടിയത്? ആത്മസാക്ഷാത്കാരം. അതിന് പറയും നമുക്ക് എല്ലാവർക്കും അറിയാം. ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ നമ്മുടെ സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ഗുണം കിട്ടും. അതിൽ നമ്മൾ സംശയങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾ പറയണം. നമുക്ക് എല്ലാവർക്കും പല കാര്യങ്ങളും അറിയില്ല, അല്ലെ? പലർക്കും പല കാര്യങ്ങൾ അറിയാം. അത് പറഞ്ഞത് കറക്റ്റാ. കാരണം അതാണ് അതിന്റെ മെയിൻ പനി. സപ്താഹം 7 ദിവസം 7 ദിവസം കൊണ്ട് ആർക്ക് കിട്ടി? പരീക്ഷിത്ത് മഹാരാജന് ശ്രവണം കൊണ്ട് ആത്മസാക്ഷാത്കാരം കിട്ടി. അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു, മനസ്സിലായ?
ഒരു തരത്തിൽ പറയും. നമുക്ക് അതിൽ നിന്ന് കുറെ ഇന്റേണലായിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഭഗവാന്റെ കഥ കേൾക്കുമ്പോഴൊക്കെ വളരെ സന്തോഷം കിട്ടും. ഭഗവാന്റെ കഥകൾ അറിയാം. അത് നമുക്ക് അതിലേക്കുള്ള ഇത് വരും, ബന്ധങ്ങൾ വരും, അയാ ചൈതന്യം വരും. ഭാഗവതം എന്ന് പറഞ്ഞത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചാൽ തന്നെ ഭഗവാൻ തന്നെയാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഭാഗവത്തിന് അതിന് നമ്മളെ അമ്പലങ്ങളിലൊക്കെ ചൈതന്യം ഭഗവാൻ ആ അമ്പലത്തിലേക്ക് വരുന്നല്ല, ചൈതന്യം വരുന്നത്. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷെ ബേസിക് ആയിട്ടുള്ള കാര്യം ഇതാണ്. ഹരേഷ്, താങ്ക് യു മാതാജി. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മള് ഭാഗവതത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞത് മൂന്നാമത്തെ ക്ലൈബ്യം മാസ്മഗമപാർത്ത നൈജം തയ്യുപബധ്യതേ ശുദ്രം ഹൃദയദർലഭ്യം തിക്തോദിഷ്ട പരന്തഭാം. ഹേ പാർത്ത, പരന്താണ് ഈ ആണത്വമില്ലായ്മയ്ക്ക് അതീതനാകരുത്. നിനക്ക് യോജിച്ചതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവന് ശുദ്രമായ ഹൃദയദാർഢ്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ എന്ന് പറയുന്നു ഭഗവാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങനെ പ്രവർത്തിക്കുന്നത് ശരിയല്ല. ആണത്വമില്ലായ്മ എന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം ചില വ്യക്തികൾക്ക് അത്ര നല്ല ഹൈലി ഇപ്പൊ എന്താ പറയാ, ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി നന്നായിട്ട് പഠിക്കണതാണ്, അവനൊരു 90% ഒരു 95% മാർക്ക് കിട്ടുന്ന കുട്ടി ഒരു ദിവസം ഒരു എക്സാമിൽ 1% അല്ലെങ്കിൽ 2%, 2 മാർക്ക് 3 മാർക്ക് കിട്ടുമ്പോൾ നമ്മ ആ കുട്ടീനെ കാണുന്നത് നമ്മൾ അത്രയും വഴക്ക് പറയും അവന്, അല്ലെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഭഗവാൻ അർജുനോട് പറയുന്നത്. കാരണം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ട് നീ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നീ ഇത്ര പ്രശ്നം ഉണ്ടാക്കാണോ? അല്ലെങ്കിൽ ചെറിയ നല്ലൊരു കുട്ടി എന്ന് ഞാൻ നന്നായിട്ട് പഠിക്കണമായിരിക്കും, ചിലപ്പോൾ ബേസിക് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ചെയ്യാൻ. അപ്പൊ നമുക്ക് കൂടുതൽ അവനെ വഴക്ക് പറയും, അല്ലെ? അതായത് ടീച്ചേഴ്സ് കൂടുതലായിട്ട് വഴക്ക് പറയും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അർജുനൻ അപ്പൊ ഭഗവാൻ അപ്പൊ അവരോടുകൂടി അർജുനോട് പറയുന്നത്. പിന്നെ ഭഗവാൻ ഒരു കണക്ഷൻ ഉണ്ട് അർജുനായിട്ട്. പാർത്ഥൻ, പൃഥ്വിയുടെ പുത്രൻ, അതായത് കുന്തിദേവിയുടെ വേറൊരുവാണ് പൃഥ. അപ്പൊ പൃഥ്വിയുടെ പുത്രൻ. അപ്പൊ അവര് തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, അല്ലെ? വാസുദേവന്റെ സഹോദരിയാണ് പൃഥ, അല്ലെങ്കിൽ കുന്തി. അപ്പൊ നമുക്കറിയാം, അപ്പൊ വാസുദേവന്റെ മകനാണ് ശരിക്കും ഭഗവാൻ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് അവര് തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ആ ബന്ധം കൂടി, പിന്നെ സുഹൃത്തുമാണ്, പിന്നെ അർജുനന് പല കാര്യങ്ങളും അറിയാം. അപ്പൊ അതെല്ലാം കൂടെ കൂടിയിട്ട് അത് പറയുന്നതാണ്. അപ്പൊ അവന് കൃഷ്ണനായിട്ടുള്ള അർജുനനും രക്തബന്ധമുണ്ട്. അതേപോലെ തന്നെ പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണ സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനൻ അങ്ങനെ പൈതൃക ശ്രേഷ്ഠ നഷ്ടപ്പെടാനെ കാണാൻ ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾ ഇപ്പൊ നമ്മൾ ക്ഷത്രിയനാണെന്ന് വിചാരിച്ച് നമ്മൾ യുദ്ധം ചെയ്യണം. ക്ഷത്രിയന്റെ ഡ്യൂട്ടി യുദ്ധം ചെയ്യണം. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷത്രിയനല്ല. അതുപോലെ തന്നെ ബ്രാഹ്മണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നതമായിട്ടുള്ള ബ്രഹ്മത്തെ അറിയാനുള്ള അവർക്കായ ഒരു കാര്യം ചെയ്യണം. അല്ലാണ്ട് അത് ഞാൻ ജനിച്ചെന്ന് വെച്ച് ബ്രാഹ്മണ ആവണമെന്നില്ല. അത് അവരെന്താണ്, അവരെ ശ്രേഷ്ഠത, പൈതൃകത്തിന്റെ ശ്രേഷ്ഠത തന്നെ അവരെ നഷ്ടപ്പെടുത്തിക്കളയും. അപ്പൊ അത് കാണാനും ഇഷ്ടമല്ല. അത് കാരണം അത് ഭഗവാനും കൂടെ കണക്ട് ചെയ്യണമെന്നല്ല, ഭഗവാനായിട്ട് ബന്ധമുള്ള കാരണം കൊണ്ട് ആ പൈതൃകത്തിൽ ഭഗവാന്റെ തന്നെ കണക്ഷൻ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നശിപ്പിക്കല്ലേ നീ എന്നാണ് ഇതിൽ കൂടെ ചോദിക്കുന്നത്. അടുത്ത ശ്ലോകം. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഘേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സാമി പൂജാഹരി സൂദനാം. അർജുനൻ പറഞ്ഞു, ശത്രുനാശനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലെയുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങൾ തിരിച്ചുവിടും? അപ്പൊ പറഞ്ഞാണ് ഇത്രയും പ്രത്യേകിച്ച് അർജുനന് ഏറ്റവും പ്രശ്നം ആരെയാണ്? ഭീഷ്മരെയും ദ്രോണരെയും. അതിനെപ്പോഴും അതിലും ഈ കാര്യമാണ് അർജുനൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവരെ വധിക്കുക, അവരെ അങ്ങനെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഭീഷ്മര് എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അറിയാം, അവര് പാണ്ഡവർക്ക് അവരെ അച്ഛനില്ലാത്ത സമയത്ത് ഭീഷ്മരാണ് ശരിക്കും അവരെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നതല്ലേ. പിതാമഹൻ മാത്രമല്ല എല്ലാ കാര്യങ്ങളും. പിന്നെ അർജുനനെ അറിയാം, കൗരവരെയും ഇഷ്ടം ശരിക്കും പാണ്ഡവരെയാണെന്ന് അതും അർജുനനെ അറിയാം ഭീഷ്മരെ പറ്റി. അപ്പൊ എല്ലാ കാര്യങ്ങളും അറിയാം. എന്നിട്ടാണ് അവരെ വധിക്കാൻ പോകുന്നത്. അപ്പൊ അത്ര വിഷമം ഉണ്ടാവും അർജുനൻ. അതേപോലെ ദ്രോണറിന്റെ പ്രശ്നം എന്നറിയാം, അർജുനനാണ് ഏറ്റവും വലിയ ശിഷ്യൻ, അതും ദ്രോണർ. അത്രയും ശിഷ്യന്മാരിൽ വെച്ച് ഏറ്റവും സ്നേഹമുള്ളത് അർജുനനോടാണ്, ദ്രോണർക്ക്. അപ്പൊ ഇവര് രണ്ടുപേരാണ് അർജുനൻ വധിക്കാൻ പോകുന്നത്. അപ്പൊ അർജുനൻ അത് ചിന്തിക്കണതിന് അപ്പുറത്താണ് ആ കാര്യം. അപ്പൊ അതാണ്. അപ്പൊ ഇവര് എങ്ങനെയാണ് ഇവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങൾ അയക്കാം? അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് അങ്ങും അതുപോലെ ചെയ്യോ എന്നൊരു ചോദ്യം. അതാണ് പറയുന്നത് വെച്ചാൽ, അത് പ്രഭാത് സ്വാമി അതിനെ ക്ലിയർ പറഞ്ഞത് തന്റെ പിതാമഹനായ, അതായത് അർജുനന്റെ ഭഗവാന്റെ പിതാമഹനായ ഉഗ്രസേനൻ അറിയാലോ നമുക്ക്. ഉഗ്രസേനൻ അത് വാസുദേവന്റെ അച്ഛൻ. ഉഗ്രസേനൻ ഗുരുവായ സന്ദീപിനി മുനി. അപ്പൊ ഗുരുവായ സന്ദീപിനി മുനിയെ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഇവിടെ ചോദിക്കുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനായാലും അങ്ങനെ ചെയ്യോ? സ്വന്തം അച്ചാച്ചൻ, അതായത് വാസുദേവൻ, അത് ഉഗ്രസേനൻ, അതുപോലെ തന്നെ സന്ദീപിനി മുനി. അപ്പൊ ഇതിൽ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഭഗവാനും ഗുരു ഉണ്ടായിരുന്നു. അപ്പൊ ആരും ഗുരുവിനെ പറ്റി ചോദിച്ചിരുന്നു ഏതോ ക്ലാസ്സില്. അപ്പൊ ഭഗവാനും ഗുരുവുണ്ട്, സന്ദീപിന് മുനിയാണ് ശരിക്കും ഭഗവാന്റെ ഗുരു. അപ്പൊ ആ ഗുരുവിനെ എതിർക്കാൻ കൃഷ്ണൻ തുനിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അർജുനൻ ഇങ്ങനെ ചെയ്യാതിരിക്കുക, അത് ഭഗവാനെ കുറ്റം വെക്കുകയാണ് ഇനി ഓരോരോ പോയിന്റ് എടുത്തിട്ട്. അതാണ് ഇതിൽ പറയുന്നത്. ഗുരുജനങ്ങളോട് വാക്സമരത്തിന് പോലും ഏർപ്പെടുന്നതാണ് സാമാന്യ മര്യാദ. അത് അത്തരം അതിനെപ്പറ്റി പറയുന്നതാണ് ഈ ശ്ലോകം. പിന്നെ അടുത്ത ശ്ലോകം, ഗുരുന ഹൃദഹി മഹാനുഭാവം ശ്രേയോ ഭോക്തം ഭവിഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാസ്തു ഗുരുന ഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിര പ്രതിജ്ഞാൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയായി ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളെ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലങ്ങളാകും. അർജുനന്റെ ആ വിഷമം വീണ്ടും പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദിക നിയമങ്ങൾ അനുസരിച്ച് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു നിന്ന എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഗുരുവിനെ വധിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കാം. ഗുരുവിനെ നിന്ദിക്കുക എന്ന് പറഞ്ഞത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അതിന് പറഞ്ഞ അങ്ങനെ ഞാൻ ജയിക്കുന്നതിലും ഭേദം എനിക്ക് ഭിക്ഷ യാചിച്ച് ജീവിക്കാം. അത്രയും അർജുന അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് പറയുന്നത്. പക്ഷെ അതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഗുരു വധിക്കപ്പെടണം, അല്ലെങ്കിൽ ഗുരുവിനെ എങ്ങനെ ഉപേക്ഷിക്കണം എന്നും കൂടി നമുക്ക് ഈ ശ്ലോകങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ചിലര് നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഗുരുവിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ ഒരു ഉത്തരം കൂടിയാണ് ഈ ശ്ലോകം. അതായത് പറഞ്ഞത്, വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃതം ചെയ്യുന്നവനെയും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഇപ്പൊ ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചു, ആ ഗുരു അതനുസരിച്ചല്ലേ ജീവിക്കുന്നത്, എന്താണ് വൈദിക ക്രമത്തിനനുസരിച്ചല്ലേ ജീവിക്കുന്നത്. അങ്ങനെ വിവേകം നശിച്ചതാണെങ്കിൽ ആ ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം. അതിന്റെ ഒരു റിപ്ലൈനെ നമുക്ക്, ഇതാണ് നമ്മൾ ഇതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട പോയിന്റ്സുകൾ. ആ ഗുരുവിനാരാണ് ഗുരുവിനെ ഒരിക്കലും സ്വീകരിച്ചു, ഇനി എന്ത് ചെയ്യും, ഞാൻ ആകപ്പെട്ടില്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം. അത് ഇതിന് ഭീഷ്മരും ദ്രോണരും വെച്ചിട്ടുള്ള ഉദാഹരണമാണ് പറഞ്ഞത്. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അവർ അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് അത് അവര് നമുക്കറിയാം ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്തുള്ള കാര്യങ്ങൾ. അപ്പൊ അതൊക്കെ എന്താ, ആ സമയത്ത് അവരെന്താ മിണ്ടാതിരുന്നത്, അത് അവർ ചെയ്ത് തെറ്റാണല്ലോ. അപ്പൊ അവരെന്താ ദുര്യോധനന്റെ പക്ഷത്ത് നിന്ന് കഴിഞ്ഞു. അപ്പൊ അവരെ എന്താ പറഞ്ഞ ഗുരുജനയ്ക്ക് നിലയിലുള്ള ആ ബഹുമാന്യം, അവർക്കൊരു ബഹുമാനം ഉണ്ടാവും. ഗുരു അല്ലെങ്കിൽ ആയാലും അത് അവർ കളഞ്ഞു കഴിഞ്ഞു. അപ്പൊ അത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗുരുവിന്റെ സ്ഥാനം അവർക്ക് ഇല്ല. അപ്പൊ നമുക്ക് ആ ഗുരുവിനെ ഉപേക്ഷിക്കാം. അതാണ് ഇതിൽ കൂടെ പറഞ്ഞത്. അത് അങ്ങനെയാണ്. പിന്നെ അർജുനനോട് ഭഗവാൻ അത് പറഞ്ഞ് അത് മനസ്സിലാക്കി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ആരും തന്നെ അവർക്ക് ഒരു പൊസിഷനാണ്. ഗുരു എന്ന് പറയുന്നത് ഒരു പൊസിഷനാണ്. ആ പൊസിഷൻ എന്നെടുത്ത് ഇപ്പൊ പ്രൈം മിനിസ്റ്റർക്ക് പൊസിഷൻ ഉണ്ട്. പ്രൈം മിനിസ്റ്റർ എന്നാ അപ്പൊ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ നമ്മൾ നരേന്ദ്രമോദി എന്ന് പറയുള്ളൂ, പ്രൈം മിനിസ്റ്റർ എന്ന് നമ്മൾ പറയൂല. എന്ന് പറഞ്ഞ പോലെ ഗുരുവിനെ ഒരു സ്ഥാനം, ആ ഗുരുസ്ഥാനം എന്ന് നമ്മൾ നഷ്ടപ്പെടുത്തി. അന്ന് നമ്മൾ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഗുരു എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മൾക്കായാലും ആർക്കായാലും നമുക്ക് ഗുരുവിനെ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ വന്ന് നമുക്ക് മനസ്സിലാവണം, ഗുരു നമ്മളെ ഉദ്ദേശിച്ച അല്ലെങ്കിൽ വൈദിക കർമ്മങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യതിചലിക്കുന്ന നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ ഗുരുവിനെ ഉപേക്ഷിക്കാം എന്നും കൂടി ഒരു തത്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു ശ്ലോകം വായിക്കാം നമുക്ക്. നാചൈരതി കതരന്നോ ഗരീയോ യേതോ ജയമയദിവാന ജയേയു യാനേവ ഹത്തോ നജിജീവിഷാമാസ്തദേവ സ്ഥിതോ പ്രമുഖ രാഷ്ട്രരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിക്കുന്നത് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുൻപാകെ നിൽക്കുന്നു. അപ്പൊ ലാസ്റ്റ് അർജുനന്റെ ലാസ്റ്റ് വിഷമാണ് പറയുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവരെ ജയിക്കുന്നതോ അവരെ തോൽക്കപ്പെടുന്നതോ അവരെ ജയിക്കുന്നതോ, കാരണം എന്ത് ചെയ്യേണ്ടെന്ന് എനിക്ക് അറിയണില്ല ഭഗവാനെ. അത് നമ്മൾ പറയും ചില അവസരങ്ങളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തപ്പോ നമ്മൾ ഭഗവാനെ വിളിക്കുന്നത് പോലെ തന്നെ ഇപ്പൊ അർജുനൻ വിളിക്കണം. അടുത്ത ശ്ലോകത്തിലാണ് ഭഗവാൻ സറണ്ടർ ആവണം. കർപ്പണ്യദോഷ പ്രഹാദ സ്വഭാവം എന്ന് പറഞ്ഞ ശ്ലോകമാണ് അടുത്ത ശ്ലോകം. ആ ശ്ലോകത്തിലാണ് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പെടുത്തില്ല എന്ന് പറഞ്ഞു. ഇതും ഇൻഡയറക്റ്റ് ആയിട്ട് അതിന് മുന്നത്തെ കാര്യമാണ്. അവരെന്നെ തോൽപ്പിക്കണം, ഞാൻ അവരെ തോൽപ്പിക്കണമാണ്. ഏതാണ് ശരിയൊന്നും എനിക്ക് അറിയുന്നില്ല. അതേപോലെ തന്നെ ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് അങ്ങനെ ജീവിക്കാം, അതൊന്നും എനിക്ക് പൊട്ടും. നമുക്ക് പറയില്ല ചില സമയത്ത് നമ്മൾ കൺഫ്യൂസ് ആയി പോയിക്കുന്നു. ആ സമയത്തിന് ഭഗവാന് നമ്മൾ സറണ്ടർ ചെയ്യണം എന്ന് പറയണം. ചില കാര്യങ്ങൾ അതല്ല നമ്മൾ എല്ലാ കാര്യം ചെയ്തിട്ട് നമുക്ക് അതിന്റെ റിപ്ലൈ കിട്ടണില്ലെങ്കിൽ ഭഗവാന് കൊടുക്കാം. പിന്നെ ഭഗവാന്റെ കയ്യിൽ നമ്മൾ സാധാരണ ഇതിൽ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ പോലെയാണ് അർജുനന്റെ ആകെ സംശയമാണ് ഇപ്പൊ എന്ത് ചെയ്യേണ്ടതെന്ന്. ആ സംശയത്തില് ആയ കാര്യം എന്നൊക്കെ. എങ്കിലും ഇവർ ഇപ്പോൾ ഈ യുദ്ധത്തിന് എനിക്ക് ആഗ്രഹമില്ല അവരായിട്ട് യുദ്ധം ചെയ്യാൻ, പക്ഷെ അവരിപ്പോ എന്നോട് യുദ്ധം ചെയ്യാണല്ലോ ഭഗവാനെ എന്നാണ് ഇതിൽ പറയുന്നത്. കാരണം യുദ്ധം ചെയ്യുക എന്നത് ക്ഷത്രിയുടെ കടമയായെന്ന് അറിയാമെങ്കിലും അങ്ങനെ യുദ്ധത്തിനിറങ്ങി അനാവശ്യമായി ഹിംസ ചെയ്യുകയാണ്. അതിൽ നിന്ന് പിന്മാറി ഭിക്ഷയാചിച്ച് ഉപജീവിക്കണമോ എന്ന് തീരുമാനിക്കാൻ അർജുനന് കഴിയുന്നില്ല. അപ്പൊ അതില് ആദ്യം അർജുനൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതൊക്കെ പോയി ഭിക്ഷയ്ക്ക് പോവാന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ കുറച്ചുകൂടി വ്യത്യാസം വന്ന്, കാരണം ഭഗവാൻ 2-3 ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിച്ചതോടുകൂടി അർജുന് സംശയം വന്നു. അപ്പൊ ഏതാണ് ശരിയെന്ന്, ഇപ്പൊ ഭിക്ഷയ്ക്ക് പോണോ ഞാൻ അല്ലെങ്കിൽ ഇവരെ കൊല്ലണം, ആ അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ രണ്ടിന്റെ ഇടയിൽ വരട്ടെ, ധർമ്മസങ്കടത്തിൽ പറയില്ലേ, ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞ അർജുനൻ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാം പോരിൽ മരിച്ച ശേഷമുള്ള ജീവിതം ദുസ്സഹമായിരിക്കും. കാരണം നമുക്ക് അറിയാം, കാരണം എന്ന് വെച്ചാൽ അർജുനൻ ചിന്തിക്കുന്നു ഇവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ജീവിതം തന്നെ, കാരണം അവരൊന്നും ഇല്ലാണ്ട് ഒരു ജീവിതമില്ല. നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, നമ്മുടെ ബന്ധുക്കളും നമ്മുടെ സമൂഹം നമ്മുടെ രാജ്യം അങ്ങനത്തെ ഒരു കുടുംബത്തിൽ അങ്ങനെ നമ്മൾ ജീവിച്ചു പോണത്. അപ്പൊ അതൊന്നും ഇല്ലായി കഴിഞ്ഞാൽ നമുക്കുള്ള ജീവിതം പിന്നെ നമ്മൾ അതിനു വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. അത് തന്നെയാണ് അർജുനൻ. അത് നമ്മളെ റെപ്രസെന്റേറ്റ് ചെയ്യാനാണ് ശരിക്കും അർജുനൻ എന്ന് പറയുന്നത്. അർജുനൻ എന്ന് പറഞ്ഞ ഭക്തനാണ്, അർജുനൻ ഇതിനൊന്നും കണക്റ്റഡ് അല്ല. പക്ഷെ നമുക്ക് വേണ്ടി അർജുനനാൽ ഭഗവാൻ അല്ലെങ്കിൽ അർജുനൻ നമ്മളെ റെപ്രസെന്റേറ്റ് ചെയ്യണം. അപ്പൊ ഭഗവാൻ അർജുനനിലൂടെ നമുക്ക് ഉപദേശം തരികയാണ് ശരിക്കും ചെയ്യുന്നത്. അതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പൊ സാധാരണ അർജുനന്റെ സംശയങ്ങളെല്ലാം നമുക്കുണ്ടാവുന്ന സംശയങ്ങളാണ്. അതാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭു, ഹരേ 4 മണിക്ക് ക്ലാസ് ഉണ്ട്. ഓഹോ, ശരി ശരി മാം. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ക്ലോസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നാളെ സംസാരിക്കാം. ലൈവ് ക്ലോസ് ചെയ്തിട്ട് എന്നെ ഹോസ്റ്റ് ആക്കണം. ഓക്കെ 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 മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഒരു അടുത്ത ക്ലാസ് ഉണ്ട്, അത് കാരണം കൊണ്ട്